Hare Krishna, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഭവൻ ടെമ്പിൾ സ്ക്വയർ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മളിപ്പോ ഈശോപനിഷത്തില് മന്ത്രം 6, 7 സമയമുണ്ടെങ്കിൽ നമുക്ക് 8 കൂടെ എടുക്കാം. വളരെ ചെറിയ മന്ത്രങ്ങളാണ്. ഈ 6, 7 കണക്റ്റഡ് ആണ്, ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇതിന്റെ കൂടെ വരുന്നതാണ് 8ാമത്തെ മന്ത്രം. അപ്പം അതും കൂടെ നമുക്ക് സമയം അനുവദിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നമുക്ക്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ മന്ത്രം 6, 6ാമത്തെ മന്ത്രം പേജ് 41ാമത്തെ പേജിൽ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. 6ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്, ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവ്വജീവരാശികളെയും അവിടുത്തെ വിഭിന്ന അംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ എങ്ങനെയുള്ള വ്യക്തിയാണ് ഒന്നിനെയും വെറുക്കാത്തത്? എന്ത് കണ്ടാലും, സകലതും ഭഗവാനുമായി ബന്ധപ്പെടുത്തി കാണും. എന്ത് വസ്തു കണ്ടാലും ആ വസ്തുവിനെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുന്ന വ്യക്തി എല്ലാ ജീവരാശികളെയും ഭഗവാന്റെ വിഭിന്ന അംശമായിട്ട് കാണുന്നു, എല്ലാത്തിലും പരമപുരുഷനെ ദർശിക്കുന്നു. അപ്പൊ 3 കാര്യങ്ങളാണ്. ഏത് വസ്തുവിനെ കണ്ടാലും അത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യും. ഏതൊരു ചെറിയ കല്ല് കണ്ടാൽ പോലും അവിടെയും ഭഗവാന്റെ സാന്നിധ്യം കാണുന്ന ഒരു വ്യക്തി. കൂടാതെ ഏത് ജീവാത്മാവിനെ കണ്ടാലും ഇതെല്ലാം ഭഗവാന്റെ അംശമായിട്ട് കാണുന്നു, അല്ലെ? ഭഗവാന്റെ അംശമാണ് നമ്മളെല്ലാം. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന. ഭഗവാൻ പറഞ്ഞു, എന്റെ അംശമാണ് ഈ ജീവജാലങ്ങൾ. അപ്പൊ ഏത് ജീവജാലത്തെ കണ്ടാലും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നു. കൂടാതെ ആ ജീവജാലത്തിന്റെ ഉള്ളിൽ ആരായിട്ടിരിക്കുകയാണ്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിപ്പുണ്ട്. അപ്പം അവരിൽ പരമപുരുഷനെ ദർശിക്കാനും കഴിയുന്നു. അങ്ങനെയുള്ള വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. ഇന്ന് നമുക്കറിയാം, മതത്തിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വരുന്നു. അപ്പം ശരിക്കും അവർക്ക് എന്താണ് ദൈവം, എന്താണ് മതം എന്നുള്ള യഥാർത്ഥ ധാരണയില്ല. യഥാർത്ഥ മതം എന്ന് പറഞ്ഞാൽ, യഥാർത്ഥ ആത്മീയത എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുകയാണ്. ഇപ്പൊ പ്രഹ്ലാദന്റെ ഉദാഹരണം കണ്ടാൽ തന്നെ കൊല്ലാൻ വരുന്നവരെ പോലും സ്നേഹിക്കുകയാണ്. കൂടാതെ അംബരീഷ് മഹാരാജാവിനെ നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ, അംബരീഷ് മഹാരാജാവ് ആരുമായിട്ടായിരുന്നു ആ ഒരു തർക്കം ഉണ്ടായത്? അംബരീഷ് മഹാരാജാവിന്റെ ലീലയില് ഹരേ കൃഷ്ണ. അംബരീഷ് മഹാരാജാവുമായിട്ട്
ഏകാദശി എടുക്കുന്ന ആ ഒരു ലീലയിൽ ആരാണ് തർക്കിക്കാൻ വന്നത്? കേ- കേൾക്കുന്നുണ്ടോ മാതാജി? എനിക്കൊന്നും കേൾക്കും. വസിഷ്ഠമുനി. ആ, ദുർവാസ മുനി. ദുർവാസ മുനിയാണ് വന്നത്. എന്റെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കാം മാതാജി, കേൾക്കുന്നുണ്ട്. ഓക്കെ കേൾക്കണോ? ഓക്കെ. അപ്പൊ ദുർവാസാവ് വന്ന് ഉം, അംബരീഷ് രാജാവിനെ പരീക്ഷിക്കാനായിട്ട് ഏകാദശി എടുക്കുന്ന സമയത്ത് അദ്ദേഹം ആ പാരണ സമയം കഴിയുന്നവരെ നോക്കി നിന്നു. എന്നാൽ അദ്ദേഹം ഒരു തുള്ളി വെള്ളം പാരണ വീട്ടിയപ്പോൾ ഇദ്ദേഹം വന്ന് കൊല്ലാൻ വരെ നിന്നു. പക്ഷെ അംബരീഷ് മഹാരാജാവ് തിരിച്ച് ഒന്നും ചെയ്തില്ല. അദ്ദേഹം ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ആ ശത്രുവായിട്ട് വന്ന വ്യക്തിയോട് പോലും സ്നേഹമായിരുന്നു. ഇപ്പം ജീസസ് ക്രൈസ്റ്റ്, യേശുദേവനും എന്താണ്, തന്നെ കുരിശിലേറ്റിയപ്പോഴും ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്, അവരോട് ക്ഷമിക്കണമേ, അവർക്കറിയില്ല അവരെന്താണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് യഥാർത്ഥത്തിലുള്ള ആ, ഒരു ആത്മീയവാദി എന്ന് പറയുന്നത്. അല്ലാതെ ദൈവത്തിന്റെ പേരിൽ കൊല്ലും കൊലയും ചെയ്യുന്നതല്ല. അത് അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം ശരിയായിട്ടുള്ള ആത്മീയം തുടരുന്ന വ്യക്തികൾ എല്ലാ ജീവജാലത്തിനെയും സ്നേഹിക്കാൻ പഠിക്കും. അതാണ്, ഈ ഒരു കാഴ്ചപ്പാടാണ് മഹാഭാഗവതൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദര് പറയുന്നുണ്ട്, സകല വസ്തുക്കളെയും പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന ഒരു മഹത് വ്യക്തിയാണ് മഹാഭാഗവത്. അപ്പൊ ഒരു മഹാഭാഗവതന്റെ വീക്ഷണമാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി ആദ്യത്തെ പാരഗ്രാഫില് കനിഷ്ഠാധികാരിയെ കുറിച്ചാണ് പിന്നീട് പറയുന്നത്. കനിഷ്ഠാധികാരി എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയുള്ള ആളാണ്? കനിഷ്ഠാധികാരി കനിഷ്ഠാധികാരി എന്ന് പറയുന്നത് ഈ ഭക്തരിൽ ഏറ്റവും താഴത്തെ തലത്തിലുള്ള ഭക്തരാണ്. അവർ തുടക്കക്കാരാണ്. അവർ ക്ഷേത്രത്തിൽ മാത്രം ദൈവത്തിന്റെ സാന്നിധ്യം കാണും. മറ്റൊരു സ്ഥലത്തും ഭഗവാന്റെ സാന്നിധ്യം കാണാത്ത വ്യക്തികളാണ്. അവര് കൂടുതലും ഒരു ഭൗതിക ഭക്തരാണ്. കൂടുതൽ അവർക്ക് ഭൗതിക കാര്യങ്ങളിലാണ് ആസക്തി. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭഗവാനോടുള്ള ഭക്തിയുണ്ട്. പക്ഷെ അതിന് ശേഷം ബാക്കിയുള്ളവരിൽ ആ ഒരു ചൈതന്യം അവർക്ക് കാണാൻ സാധിക്കില്ല. ഒരുപാട് ഇടയ്ക്കൊക്കെ തർക്കങ്ങൾ ചെയ്യുന്നതും തർക്കിക്കുന്ന കലഹങ്ങളൊക്കെ ചിലപ്പോൾ അവർ ചെയ്യും. കലഹിക്കുന്ന വ്യക്തികളാണ്. അപ്പം അവര് കൂടുതലും ഭൗതിക തലത്തിലാണ്, ഭൗതിക ഭക്തന്മാരായിട്ടാണ് പറയുന്നത്. അതാണ് കനിഷ്ഠാധികാരി. നമ്മളിത് നമ്മുടെ ഉപദേശാമൃതത്തിലും കണ്ടു, കനിഷ്ഠ, മധ്യമ, ഉത്തമ. അപ്പൊ കനിഷ്ഠ അധികാരി എന്ന് പറഞ്ഞാൽ അവര് ആത്മീയ വാദികളില്, നമ്മളെ ഭക്തരില് തുടക്കക്കാരാണ്. എല്ലാവരും ഈ സ്റ്റേജ് കഴിഞ്ഞാണ് നമ്മൾ ഉയർന്നു പോകുന്നത്. അപ്പൊ തുടക്കത്തിൽ ഇങ്ങനെ കുറെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കാണും. എല്ലാരെങ്കിലും ആ ഭഗവാനെ ആയിട്ട് കാണത്തില്ല. അവർ ക്ഷേത്രത്തിൽ മാത്രം ആ ദൈവത്തിനെ ദർശിക്കുന്നു, ദൈവത്തില് ഭക്തി കാണിക്കുന്നു. അതാണ് താഴത്തെ ലെവൽ കനിഷ്ഠാധികാരി. ഇനി അടുത്ത ഏതാണ്? കനിഷ്ഠാധികാരി കഴിഞ്ഞാൽ അടുത്തത് മധ്യമാധികാരി. മധ്യമാധികാരിയെ കുറിച്ചാണ് അടുത്ത പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്. 42-ാമത്തെ പേജില് 2-ാമത്തെ പാരഗ്രാഫിൽ മധ്യമാധികാരിയെ കുറിച്ച് പറയും. അപ്പൊ മധ്യമാധികാരി എന്ന് പറഞ്ഞാൽ വേർതിരിച്ച് 4 വിഭാഗത്തിലുള്ളവരെ, ഇത്തരം ഭക്തർ 4 വിഭാഗം സത്തകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നു. 4 വിഭാഗത്തെ വ്യത്യസ്തപ്പെടുത്തി കാണുന്നു. അതായത് പ്രേമ, മൈത്രി, ഈ കരുണ, ഉപേക്ഷ. പ്രേമ, മൈത്രി, കരുണ, ഉപേക്ഷ, ഈ 4 രീതിയിൽ. അപ്പൊ ഭഗവാനോട് പ്രേമത്തോടെയും ഭഗവത് ഭക്തരോട് മൈത്രി, സുഹൃത് ഭാവത്തിലും, പിന്നെ നിഷ്കളങ്കരായിട്ട് ഭഗവാനെ കുറിച്ച് ജ്ഞാനമൊന്നും ഇല്ലാത്ത നിഷ്കളങ്കരായിട്ടുള്ളവരോട് കാരുണ്യം കാട്ടും. അവർക്ക് എന്താണ്, അവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഭഗവാനിലേക്ക് എത്താനായിട്ട് അവരെ സഹായിക്കുകയും ചെയ്യും. ഇനി ഭഗവാനിൽ വിശ്വാസമില്ലാത്ത നിരീശ്വരവാദപരമായിട്ടുള്ള തലത്തിലുള്ള ആൾക്കാരെ എങ്ങനെയായിരിക്കും പെരുമാറുക മധ്യമാധികാരി? നിരീശ്വരവാദികളോട് എങ്ങനെ പെരുമാറും? ഇത് നമ്മൾ ഉപദേശാമൃതത്തിൽ കണ്ടതാണ്. ഹരേ കൃഷ്ണ. ആരും ഒന്നും ഒഴിവാക്കും. അവരോട് ഉപേക്ഷ കാണിക്കും, അവരെ സമീപിക്കുന്നില്ല. അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഒഴിവാക്കുന്നത് മധ്യമാധികാരി?
നിരീശ്വരവാദികളെ ഒഴിവാക്കുന്നതിനുള്ള കാരണം എന്താണ്? കാരണം ഈ നിരീശ്വരവാദികളടുത്ത് നമ്മൾ പ്രീച്ച് ചെയ്യാൻ പോയെന്നിരിക്കട്ടെ, അവര് എന്തായാലും അവർക്ക് അത് തലേ കയറില്ല, അവരത് മനസ്സിലാക്കില്ല. അവര് നമ്മളെ തിരിച്ച്, നമ്മളെന്ന് പറഞ്ഞാൽ ഈ മധ്യമാധികാരിയെ കുറിച്ചാണ് പറയുന്നത്. മധ്യമാധികാരിയായിട്ടുള്ള ആ ഭക്തനോട് തിരിച്ച് അവര് അപമര്യാദയായി പെരുമാറുകയും തിരിച്ച് അവരെ അപരാധം ചെയ്യുകയും ചെയ്യും. അപ്പൊ അപരാധം ചെയ്യുമ്പോൾ അവര് കൂടുതൽ കൂടുതൽ ഭക്തിയിൽ നിന്ന് അകന്നു പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവരെ ഒഴിവാക്കുന്നത് അവരോടുള്ള ഒരു കാരുണ്യം കൂടിയാണ്. അവര് കൂടുതൽ അകന്നു പോകുന്നില്ല, എന്നാൽ അവരെ അറിയാതെ തന്നെ അവർക്ക് അജ്ഞാത സുകൃതി കൊടുക്കാനായിട്ട് സഹായിക്കും. കൂടാതെ അവരുമായിട്ടുള്ള സംഭാഷണത്തിൽ ഈ ഭക്തരുടെ അവബോധവും മലിനമാകാതിരിക്കാൻ വേണ്ടി മധ്യമാധികാരികൾ ഇങ്ങനെയുള്ള നിരീശ്വരവാദപരമായിട്ട് തലത്തിലുള്ള വ്യക്തികളും ആൾക്കാരെ സമീപിക്കില്ല. അപ്പൊ അത് മധ്യമാധികാരി. ഇനി അടുത്ത 42-ാമത്തെ പേജിൽ അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നത് ഉത്തമാധികാരിയെ കുറിച്ചാണ്. അപ്പൊ ഈ ഉത്തമാധികാരിയാണ് മഹാഭാഗവത ദർശനം. ഈ ശ്ലോകത്തിൽ പറഞ്ഞ ആരെ കണ്ടാലും എന്താണ് ആ ഭഗവാനുമായി ബന്ധപ്പെടുത്തി കാണുന്നത്. അത്തരം ഭക്തൻ നാസ്തികനെന്നോ ആസ്തികനെന്നോ ഉള്ള ഭേദമില്ല, എല്ലാരെയും ഈശ്വരന്റെ ഭാഗമായി ദർശിക്കുകയാണ്. നമ്മള് ഭഗവത്ഗീതയിലെ ശ്ലോകത്തിൽ കണ്ടില്ലേ, വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി സുനീചൈവ സ്വപാകേച പണ്ഡിത സമദർശിന. എല്ലാരെയും സമദർശിയായിട്ട് കാണുന്നു. ബ്രാഹ്മണനെയും ശ്വാനനെയും ഒന്നും തമ്മിൽ വ്യത്യാസം കാണുന്നില്ല. രണ്ടുപേരിലും ആ പരമപുരുഷന്റെ സാന്നിധ്യം കാണുന്നു. അവരുടെ രണ്ടുപേരുടെയും ഉള്ളില് ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മാവിനെ കാണുന്നു. പിന്നെ എന്താണ് ഒരാൾ ബ്രാഹ്മണനും ഒരാൾ ശ്വാനനുമായി പോയതിനുള്ള കാരണം എന്താണ്? അത് അവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യം ഉപയോഗിച്ചതനുസരിച്ചാണ്. ഒരാള് അവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യം നല്ല രീതിയിൽ ഉപയോഗിച്ചത് കൊണ്ട് ബ്രാഹ്മണന്റെ ശരീരം കിട്ടി. മറ്റൊരാത്മാവ് തനിക്ക് കിട്ടിയ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്തതുകൊണ്ട് ശ്വാനന്റെ നായയുടെ ശരീരം കിട്ടി. ഏത് ശരീരം പ്രകൃതിയുടെ നിയമം അനുസരിച്ച് അവർക്ക് ഓരോ ശരീരം ഏർപ്പെടുകയാണ് അല്ലെ. പ്രകൃതി ക്രിയമാനാനി ഗുണകർമാണി സർവശ. അപ്പം പ്രകൃതിയാലാണ് ഇവർക്ക്, നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് പ്രകൃതിയാൽ അവർക്ക് ഓരോ ശരീരം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ മഹാഭാഗവതനായിട്ടുള്ള വ്യക്തി, ഈ വ്യക്തി ദുരുപയോഗം ചെയ്തതുകൊണ്ട് ശ്വാനന്റെ ശരീരം കിട്ടി. അതുകൊണ്ട് ആ വ്യക്തിയെ, ആ ആത്മാവിനെ ഒഴിവാക്കുന്നില്ല. ബ്രാഹ്മണനാണേലും ശ്വാനന്റെ ആയാലും അവരുടെ കർമ്മഗതി നോക്കണില്ല. അവരുടെ ഉള്ളിൽ ആ ചൈതന്യമാണ് നോക്കുന്നത്. അവരുടെ ഉള്ളിലെ ആത്മാവിനെ, ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങളാണ് ഈ ഉത്തമാധികാരി ദർശിക്കുന്നത്. ഇനി അടുത്ത 43-ാമത്തെ പേജില് അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് ഈ ഉത്തമ അധികാരിയെ അനുകരിക്കുന്നത് തെറ്റാണ്. അപ്പൊ ഉത്തമ അധികാരി എല്ലാരിലും ഏകത്വം കാണുന്നു, എല്ലാരിലും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നു. പ്രപഞ്ച സാഹോദര്യമാണ് കാണുന്നത്. അത് ഉത്തമ അധികാരിയുടെ ആ സ്വഭാവത്തെ നമുക്ക് അനുകരിക്കാൻ സാധിക്കില്ല. അങ്ങനെ അനുകരിച്ചാൽ അതൊരു കപടമായിട്ട് മാറും. അതുകൊണ്ട് നമ്മൾ എന്താണ് അത് കണ്ട് പഠിക്കുക. നമ്മൾ ആ ഒരു തലത്തിൽ എത്തുമ്പോൾ നമ്മൾ അങ്ങനെ ദർശിക്കും. ഇപ്പൊ നമ്മൾ അത് കണ്ട് ബഹുമാനിക്കുക. ഇങ്ങനെയാണ് നമ്മൾ ദർശിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. അല്ലാതെ അതുപോലെ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ അതിനെ അനുകരിക്കാൻ പോകല്. അപ്പൊ നമ്മൾ ഈ കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഭക്തരിൽ നിന്ന്, ഉത്തമ ഭക്തരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഇത് അനുകരിക്കുന്ന പല ആൾക്കാരും നമ്മുടെ സമൂഹത്തിൽ കാണും. എനിക്ക് എല്ലാ ജീവജാലങ്ങളോട് സ്നേഹമാണ്, പക്ഷെ അവർക്ക് ആത്മസാക്ഷാത്കാരവും കിട്ടിക്കാണൂല, അവർക്ക് ഭഗവാനോടുള്ള പ്രേമവും ഉണ്ടായിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഉത്തമ അധികാരിയായിട്ടുള്ള ആത്മസാക്ഷാത്കാരം ലഭിച്ച് ഭഗവത് പ്രേമം ലഭിച്ച വ്യക്തികളിൽ നിന്നും നമ്മൾ ഈ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കണം. ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്നതാണ് ഏകത്വം അനുപശ്യതി. അനുപശ്യതി എന്ന് പറഞ്ഞാൽ എന്താണ്? അനു എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്തുടരുക. അതെ. പശ്യതി എന്ന് പറഞ്ഞാൽ ദർശിക്കുക എന്നാണ് അർത്ഥം. അപ്പൊ അനുപശ്യതി, നമ്മുടെ ഈ മന്ത്രം 6-ന്റെ വാക്കുകളുടെ അർത്ഥം നോക്കിയാൽ മനസ്സിലാകും. മന്ത്രം 6 41-ാമത്തെ പേജില് അനുപശ്യതി, വ്യവസ്ഥാപിതമായി ദർശിക്കുന്നു. അതായത്
ആധികാരിക സ്രോതസ്സിലൂടെ നമ്മൾ അത് ദർശിക്കുന്നു. അതാണ് അനുപശ്യതി. പിന്തുടരുക, പൂർവ്വ ആചാര്യന്മാരെ പിന്തുടരുക, പൂർവ്വ ആചാര്യന്മാരുടെ രീതിയിൽ നമ്മൾ ദർശിക്കുക. അതാണ് അനുപശ്യതിയുടെ അർത്ഥം വരുന്നത്. അപ്പൊ ശാസ്ത്രം അനുസരിച്ച് നമ്മൾ ദർശിക്കുക. പൂർവ്വ ആചാര്യന്മാര് പറയുന്നത് ഏതിലുള്ള കാര്യങ്ങളായിരിക്കും? ശാസ്ത്രത്തിലുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ ശാസ്ത്രം അനുസരിച്ച് ദർശിക്കുക, അല്ലെ പൂർവ്വ ആചാര്യന്മാരുടെ വീക്ഷണങ്ങൾ അനുസരിച്ച് ദർശിക്കുക. ഇതാണ് അനുപശ്യതി. അങ്ങനെ ദർശിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലെ ശോകവും മോഹവും ഒന്നും ഇല്ലാതാവും. അങ്ങനെ ഭഗവാന്റെ പ്രേമത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അതാണ് അനുപശ്യതി. ഏകത്വം അനുപശ്യതി. അപ്പൊ അനുപശ്യതി എന്ന വാക്കാണ് ഇതിനകത്ത് വരുന്നത്. ഏകത്വം ഉള്ളത് കൂടുതലായിട്ട് അടുത്ത മന്ത്രത്തില്, മന്ത്രം 7 അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് പറയുന്നത്. മന്ത്രം 6 ഇതാണ്, ഈ കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം? ഗുരുശിഷ്യ പരമ്പരയിലൂടെ വേണം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അതാണ് മന്ത്രം 6 പറയുന്നത്. അപ്പൊ മന്ത്രം 6 എന്താണ് പറയുന്നത്? എല്ലാത്തിലും ഭഗവാന്റെ സാന്നിധ്യം കാണുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ ആ വ്യക്തി ഏത് അധികാരിയാണ്? കനിഷ്ഠയാണോ, മധ്യമയാണോ, ഉത്തമയാണോ? ഉത്തമ അധികാരിയായിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ നമ്മുടെ ഈ ഭാവാർത്ഥത്തില് ഈ 3 അധികാരികളെ കുറിച്ചും പറയുന്നുണ്ട്. ഉത്തമ അധികാരിയുടെ ദർശനമാണ് മഹാഭാഗവത ദർശനം. അദ്ദേഹം എല്ലാവരിലെയും ആ ആത്മീയ സ്ഫുലിംഗമാണ് കാണുന്നത്. എല്ലാവരുടെ ഉള്ളിലെ ആ പരമാത്മാവിനെ കാണുന്നു. ഏത് വസ്തുവിനെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ദർശിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തിയാണ് പരമോന്നതനായിട്ടുള്ള മഹാഭാഗവതൻ. അദ്ദേഹത്തിന്റെ അങ്ങനെയുള്ള ആചാര്യന്മാരുടെ, അങ്ങനെയുള്ള മഹാഭാഗവതന്റെ കാൽപ്പാട് പിന്തുടരുകയാണ് വേണ്ടത്. അല്ലാതെ അനുകരിക്കുകയല്ല ചെയ്യുന്നത്. അപ്പൊ അനുകരിച്ചാൽ അത് മൂഢന്മാര്, നമ്മളത് കപട സ്നേഹമായി പോവും, ആർട്ടിഫിഷ്യൽ ആയി പോവും. നമ്മൾ ഇങ്ങനെ ആചാര്യന്മാർ നമുക്ക് എന്ത് പറഞ്ഞു തന്നോ ആ കാര്യങ്ങൾ നമ്മൾ പിന്തുടരുക, അല്ലാതെ അനുകരിക്കരുത്. അനുചരണമാണ്, അനുകരണമല്ല, അനുചരണം. അവരുടെ കാൽപ്പാട് പിന്തുടരുക. അവർ നമുക്ക് തന്നിട്ടുള്ള നിർദ്ദേശം നമ്മൾ പാലിക്കുക. ഇപ്പൊ നമ്മളെല്ലാം ഇപ്പൊ കനിഷ്ഠാധികാരി ലെവലിലാണ്. അപ്പൊ ഈ ലെവലിൽ ഇരുന്ന് നമ്മൾ ഉത്തമ അധികാരിയെ പോലെ ഇമിറ്റേറ്റ് ചെയ്യരുത്. നമ്മൾക്കിപ്പോ പറഞ്ഞു തന്നിട്ടുള്ള എന്താണ്? വൈദി സാധന ഭക്തി നമ്മൾ ചെയ്യുക, 16 മാല ജപിക്കുക, നമ്മൾ 4 യമനിയമങ്ങൾ പാലിക്കുക, പിന്നെ ഭക്തിഗീത പുരോഗമനത്തിന് വേണ്ടിയുള്ള ഭക്തിയുത സേവനം ആയിട്ട് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അങ്ങനെ കാര്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും ശ്രവിക്കുക, പഞ്ചാംഗ ഭക്തി ചെയ്യുക, രാവിലെ മംഗളാരതി തൊഴുക. ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള നിർദ്ദേശമാണ് വൈദി സാധന ഭക്തിയിൽ. അത് നമ്മൾ പാലിക്കുക. അല്ലാതെ ഇപ്പോഴേ നമ്മൾ ഉത്തമ അധികാരി അങ്ങനെ കാണുന്നു, അതുകൊണ്ട് ഞാനും ഇങ്ങനെ കാണുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ കപടമായിട്ട് അനുകരിക്കരുത്. നമ്മൾ അനുപശ്യതിയാണ് ചെയ്യേണ്ടത്. അനുപശ്യതി എന്ന് പറഞ്ഞാൽ പൂർവ്വ ആചാര്യന്മാരെ പിന്തുടർന്ന് കാര്യങ്ങൾ ദർശിക്കുക, അല്ലെങ്കിൽ ശാസ്ത്രങ്ങൾ പിന്തുടർന്ന് ദർശിക്കുക. അപ്പൊ ഈ പൂർവ്വ ആചാര്യന്മാരെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ. ഗുരുശിഷ്യ പരമ്പര എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവ്, ബ്രഹ്മാവിൽ നിന്ന് നാരദൻ, നാരദനിൽ നിന്ന് വ്യാസദേവൻ, വ്യാസദേവനിൽ നിന്ന് മധ്വാചാര്യർ, അങ്ങനെ ആ ശിഷ്യ പരമ്പരയിലേക്ക് വരുന്നു. അപ്പം ഇതിനകത്ത് ഈ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ എഴുതിയിട്ടുണ്ട്, പണ്ടത്തെ കാലത്ത് ഒന്നും എഴുതണ്ടായിരുന്നു, ബുക്കിലൊന്നും എഴുതിയല്ല പഠിക്കുന്നത്. ഒരു വട്ടം പറയുമ്പോൾ തന്നെ അത്രയും ഓർമ്മശക്തി ഉണ്ടായിരുന്നു മനുഷ്യർക്ക്, ജനങ്ങൾക്ക്. അപ്പോ ആത്മീയ ഗുരു ഒറ്റ തവണ കാര്യങ്ങൾ പറഞ്ഞാൽ മതി, അത് കേട്ട് കഴിഞ്ഞ് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന തരം ആൾക്കാരായിരുന്നു. പിന്നീടാണ് നമ്മളുടെ കലിയുഗത്തിന്റെ പ്രഭാവം കാരണം നമ്മളുടെ ബുദ്ധിയൊക്കെ കുറഞ്ഞ ആൾക്കാരായി, നമുക്ക് അത്ര ഓർമ്മ നിൽക്കുന്നില്ല, പറഞ്ഞാലൊന്നും കേട്ടാലൊന്നും നമുക്ക് ഓർമ്മ നിൽക്കുന്നില്ല. അതുകൊണ്ട് എഴുതാൻ തുടങ്ങി. എഴുതുമ്പോഴാണ് ആൾക്കാർ പല വ്യാഖ്യാനങ്ങൾ കൊടുക്കാൻ തുടങ്ങിയത് വേദശാസ്ത്രങ്ങൾക്ക്. നിരവധി വ്യാഖ്യാനങ്ങൾ തുടങ്ങി. പക്ഷെ മിക്കതും, ഈ വ്യാഖ്യാനങ്ങളിൽ മിക്കതും ഈ പരമ്പരയിലൂടെ വരുന്നതല്ല. ഇപ്പൊ വ്യാസദേവൻ തന്നിട്ടുള്ള അതേ ശ്രീമദ് ഭാഗവതം നമുക്ക് വേണമെങ്കിൽ ഈ പരമ്പരയിലൂടെ വേണം വായിക്കാൻ. അല്ലാതെ നമ്മളിപ്പം കേരളത്തിലുള്ള മിക്കവരുടെയും വീട്ടില് ഭാഗവതം വായിക്കും, പക്ഷെ അവര്
മലയാളത്തിലുള്ള ഭാഗവതം എന്ന് പറയുന്ന പരമ്പരയിലുള്ള ഭാഗവതം അല്ല. അപ്പൊ നമുക്ക് ശരിയായിട്ടുള്ള ജ്ഞാനം കിട്ടില്ല. അപ്പം ശ്രീമദ് ഭാഗവതം, ശ്രീമദ് ഭഗവത്ഗീത, ഈ ശാസ്ത്രങ്ങൾ ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ നമ്മൾ ശിക്ഷണം ലഭിക്കണം. അല്ലാതെ ലഭിച്ചാൽ നമുക്കത് കറക്റ്റായിട്ട് കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കില്ല. അപ്പൊ വേദങ്ങൾ ഗ്രഹിക്കേണ്ടത് ഈ പൂർവാചാര്യന്മാരാൽ രചിക്കപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കി വേണം, അതിന്റെ പിന്തുടർന്ന് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഇതാണ് 6ാമത്തെ മന്ത്രം. ഇനി നമുക്ക് 7ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഇതിന്റെ ബാക്കിയായിട്ട് തന്നെയാണ് 7ാമത്തെ മന്ത്രം. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനത തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യത. അപ്പൊ ഈ മുകളിലത്തെ ശ്ലോകത്തിൽ അനുപശ്യതയുണ്ട്. ഇനി ഏകത്വം അനുപശ്യത, അതാണ് ഇവിടെ പ്രധാനപ്പെട്ട വാക്ക്. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനത തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യത. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യരായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായ എന്നോ ഭയം എന്നോ എന്തനുഭവപ്പെടാനാണ്? അപ്പൊ എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ, അതാണ് നമ്മൾ നേരത്തെ മന്ത്രത്തിൽ പറഞ്ഞ മഹാഭാഗവതൻ, ഉത്തമ അധികാരിയായിട്ടുള്ള ഭക്തൻ. ആ വ്യക്തികൾ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായ എന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? അപ്പോ ഇവിടെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നുണ്ട്, മധ്യമാധികാരികളും ഈ തലത്തിലേക്ക് വരും. മധ്യമാധികാരിയിൽ കുറച്ച് ഉയർന്ന മധ്യമാധികാരിയാണെങ്കിൽ ആ വ്യക്തിക്കും എല്ലാ ജീവാത്മാവിന്റെ ആത്മീയതയെ ദർശിക്കാൻ കഴിയും. അപ്പൊ അതാണ് ഭാവാർത്ഥത്തിൽ ആദ്യം തന്നെ പ്രഭുപാദർ പറയുന്നത്. മുകളിൽ ചർച്ച ചെയ്യപ്പെട്ട മധ്യമ അധികാരിയും ഉത്തമ അധികാരിയും ഒഴികെ മറ്റാർക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയുകയില്ല. അപ്പൊ മധ്യമാധികാരിയും ഉത്തമാധികാരിക്കും ആധ്യാത്മിക ദർശനം, എല്ലാ ജീവനിലും ആ ആത്മീയ സ്ഫുലിംഗത്തെ കാണാൻ ദർശിക്കാൻ കഴിയും. ഇനി നമ്മൾ പറയുന്നത്, നമ്മളും ജീവാത്മാവും പരമാത്മാവും തമ്മിൽ ഒന്നാണ് എന്ന വ്യത്യസ്തമാണ്. എന്തിലാണ് ഒന്ന്? ഗുണത്തിലൊന്ന്. അതാണ് നമ്മൾ ഏകത്വം. അപ്പൊ ഏകത്വം എന്ന് പറയുന്നത്, മായാവാദികൾ ഇതിനെ തെറ്റിദ്ധരിച്ച് എന്താ പറയുക, ഏകത്വം എന്ന് പറഞ്ഞാൽ അവര് പറയും നമ്മളും ഈശ്വരനും ഒന്നാണ് എന്ന്. എന്നാൽ അത് വ്യക്തമാക്കി നമുക്ക് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ പരമ്പരയിലൂടെ വന്നതുകൊണ്ട് നമുക്ക് മനസ്സിലായി, ഏകത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ അചിന്ത്യ ഭേദ അഭേദ തത്വം, അതാണ് ഫോളോ ചെയ്യുന്നത്. അചിന്ത്യ ഭേദ അഭേദം എന്ന് പറഞ്ഞാൽ ഒരേ സമയം ഒന്നാണ് എന്ന വ്യത്യാസമാണ്. എങ്ങനെയാണ് ഒന്നാകുന്നത്? ഏകത്വം ആകുന്നത് എങ്ങനെയാണ്? ഏകത്വമാകുന്നത് ഭഗവാനും നമ്മളും ഗുണത്തിൽ ഒന്നാണ്, പക്ഷെ അളവിൽ വ്യത്യസ്തമാണ്. അതിന് ഉദാഹരണമാണ് ഒന്ന് തീപ്പൊരിയും തീയും. അതാണ് ഇവിടെ ഭാവാർത്ഥത്തിൽ പറയുന്നത്. തീപ്പൊരി ഗുണപരമായി അഗ്നി തന്നെയാകുന്നത് പോലെ ജീവസത്തകൾ ഗുണപരമായി ഭഗവാന് തുല്യരാണ്. എങ്കിലും വലിപ്പം നോക്കുമ്പോൾ തീപ്പൊരി അഗ്നിയല്ല. കാരണം തീപ്പൊരിയിലെ പ്രകാശവും ചൂടും അഗ്നിയുടേതിനോട് തുല്യമല്ല. മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാത്തിലും ഏകത്വം ദർശിക്കുന്നു. അപ്പൊ മഹാഭാഗവതനായിട്ടുള്ള വ്യക്തി ദർശിക്കുന്നത് ആ ഭഗവാന്റെ അംശമായിട്ട് കാണുന്നു. ഗുണത്തിൽ ഭഗവാനുള്ള എല്ലാ ഗുണങ്ങളും ഈ ആത്മാവിനും ഉണ്ട്, എന്നാൽ അളവില് വ്യത്യാസമാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പൊ ഏകത്വം, ഗുണത്തിലുള്ള ഏകത്വം എല്ലാത്തിലും ദർശിക്കുന്നു. അതിനൊരു ഉദാഹരണമാണ് തീയും തീപ്പൊരിയും. ഇനി നമ്മൾ വേറൊരു ഉദാഹരണം പറയുമല്ലോ, അതേതാണ്? കടലിലെ വെള്ളവും ഒരു തുള്ളി വെള്ളവും. കടലിലെ വെള്ളവും കടലിൽ നിന്നെടുത്ത ഒരു തുള്ളി വെള്ളവും, അല്ലെ? അതും ഇവിടെ ഉദാഹരണമായിട്ട് പ്രഭുപാദർ ഇവിടെ പറയുന്നുണ്ട്. അടുത്ത പാരഗ്രാഫില് പറയുന്നുണ്ട്, സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിലെ ഉപ്പിന്റെ അളവിനെ മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിട്ടുള്ള ഉപ്പുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. എന്നാൽ രാസഘടന പ്രകാരം
ഒരു തുള്ളി ജലത്തിലും ഉപ്പാണ്, സമുദ്രം മുഴുവനും ഉപ്പാണ്. അപ്പൊ രണ്ടും ഉപ്പാണ്. അപ്പൊ ഗുണത്തില് ഒരു തുള്ളി വെള്ളവും കടലിലെ വെള്ളവും ഉപ്പ് തന്നെയാണ്. പക്ഷെ അളവ് നോക്കുമ്പോൾ ഒരു തുള്ളി എന്ന് പറയുന്നത് ഇവിടെ എത്ര ചെറുതാണ്. കടൽ എന്ന് പറഞ്ഞാൽ എത്ര എന്തുമാത്രം ഇങ്ങനെ കിടക്കുകയാണ് അല്ലെ. അപ്പൊ ആ കടലിനെയും ഒരു തുള്ളിയും നമുക്ക് അളവ് വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതുപോലാണ് നമ്മുടെ ജീവാത്മാവ്. അപ്പൊ ജീവാത്മാവ് എന്ന് പറയുന്നത് സച്ചിദാനന്ദമാണ്. ഭഗവാനും സച്ചിദാനന്ദമാണ്. പക്ഷെ ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ്. ഏകത്വം അനുപശ്യത എന്ന പ്രയോഗം എല്ലാ ജീവരാശികളിലും ഏകത്വം ദർശിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. പരമോന്നതമായ പൂർണ്ണത്തിന്റെ അറിയപ്പെടുന്ന 80% ഗുണങ്ങളും വ്യക്തിഗത സ്ഫുലിംഗങ്ങൾക്ക് ഉണ്ട്. എന്നാൽ അവ അളവിന്റെ കാര്യത്തിൽ ഭഗവാനോട് തുല്യമല്ല. അപ്പൊ ഏകത്വം എന്തിലാണ് ഏകത്വം? ഗുണത്തിലാണ് ഏകത്വം, അളവിലല്ല. ഇനി മറ്റൊരു ഏകത്വത്തെക്കുറിച്ചും പ്രഭാതര് പറയുന്നുണ്ട്. അതായത് ഒരു കുടുംബം എടുത്താൽ ആ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും, അപ്പൊ ഒരു കുടുംബത്തില് ഗൃഹനാഥൻ കാണും. ഗൃഹനാഥന്റെ കുടുംബത്തിലെ അംഗങ്ങൾ, ഭാര്യ, മക്കൾ എല്ലാവരും കാണും. അപ്പൊ അവിടെ ഒരു ഗൃഹനാഥന് ഉള്ള നമ്മൾ കോമൺ ആയിട്ടൊരു തീരുമാനം എടുക്കുമ്പോൾ ഗൃഹനാഥനുള്ള അതേ അഭിപ്രായം, അതേ താല്പര്യം തന്നെ ആയിരിക്കും കുടുംബത്തിലെ അംഗങ്ങൾക്കും ഉള്ള താല്പര്യം. അപ്പൊ താല്പര്യത്തിൽ ഒന്നാകുന്നു. ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും താല്പര്യം ഒന്നാകുന്നു. പക്ഷെ അവരെല്ലാം ഓരോ വ്യക്തികളാണ്. ആ ഒരു കുടുംബത്തിൽ ഒരു അച്ഛൻ, അമ്മ, മക്കള് എല്ലാം ഓരോ വ്യക്തികളാണ്. പക്ഷെ അവരുടെ എല്ലാം താല്പര്യം ഒന്നാകുന്നു. അതുപോലെ നമ്മളെല്ലാരും ഭഗവാന്റെ മക്കളാണ്, ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ അംശങ്ങളായ ഈ ജീവാത്മാക്കൾക്ക് ആരുടെ തന്നെ താല്പര്യമായിരിക്കണം? നമ്മുടെ താല്പര്യം, ഭഗവാന്റെ താല്പര്യവും നമ്മളുടെ താല്പര്യവും ഒന്നാകണം. അവിടെ ഏകത്വം പറയുന്നുണ്ട്. അപ്പൊ അത് ഈ 46-ാമത്തെ പേജില് അവസാനത്തെ ഭാഗത്തില് അതാരെങ്കിലും ഒന്ന് വായിക്കാമോ? എന്നാൽ ഒരു കുടുംബത്തിൽ, കണ്ടോ അവസാനം വരുമ്പോ? വായിച്ചു. ഓം നമോ ഭഗവതി വാസുദേവായ. എന്നാൽ ഒരു കുടുംബത്തിൽ എല്ലാ അംഗങ്ങളുടെയും താല്പര്യം ഒന്നാകുന്നത് പോലെയോ, ഭിന്ന വ്യക്തിത്വമുള്ള പൗരന്മാരടങ്ങുന്ന ഒരു രാഷ്ട്രത്തിന്റെ രാഷ്ട്ര താല്പര്യം ഒന്നായിരിക്കുന്നത് പോലെയോ വിപുലമായ അർത്ഥത്തിൽ ഇവിടെ ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ എന്ന് വ്യക്തമാക്കുന്നു. ജീവാത്മാക്കൾ, അതായത് ജീവസത്തകൾ, പരമപുരുഷന്റെ അതേ പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളാകയാൽ അവരുടെ താല്പര്യങ്ങളും പരമോന്നത സത്തയുടെ താല്പര്യങ്ങളും വ്യത്യസ്തമല്ല. ഓരോ ജീവസത്തയും പരമോന്നത സത്തയുടെ സന്തതിയാണ്. എല്ലാ ജീവജാലങ്ങളും പക്ഷിമൃഗാദികളും സസ്യജാലങ്ങളും എല്ലാം ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ ഉത്പന്നങ്ങളാണെന്ന് ഭഗവത്ഗീത 7:5 പ്രസ്താവിക്കുന്നു. അതുകൊണ്ട് അവയൊക്കെ പരമോന്നത സത്തയുടെ കുടുംബത്തിൽ പെടുന്നു. ഹരേഷ്ണ മാതാജി. ഹരേഷ്ണ. സോറി മാതാജി, മ്യൂട്ടായിരുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ജീവാത്മാക്കൾ ഭഗവാന്റെ കുടുംബത്തിലുള്ള അംഗങ്ങളാണ്. അപ്പൊ അവരുടെ താല്പര്യവും പരമോന്നത സത്തയുടെ താല്പര്യവും വ്യത്യസ്തമല്ല. എല്ലാ ജീവസത്തയും ഭഗവാന്റെ അംശങ്ങളാണ്, എല്ലാരും ഭഗവാന്റെ സന്തതികളാണ്. അപ്പൊ ആ കുടുംബത്തിലെ താല്പര്യം ഒന്നാകുന്ന പോലെ, അതാണ് അടുത്ത ഏകത്വം അനുപശ്യതയിൽ പറയുന്ന ആ താല്പര്യം ഒന്നാകും. ഏകത്വം അനുപശ്യത ഒരു ഭക്തൻ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമപുരുഷൻ സ്ഥിതി ചെയ്യുന്നതായി കാണുകയും എല്ലാ ജീവജാലങ്ങളെയും ഭഗവാന്റെ നിത്യദാസരായി കാണുകയും ചെയ്യണമെന്ന് ഈശോപനിഷത്ത് ഉപദേശിക്കുന്നു. ഈ ദർശനത്തെ ഏകത്വം എന്ന് വിളിക്കുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങളെയും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നു, ഭഗവാന്റെ നിത്യദാസരായിട്ട് കാണുന്നു. അതൊരേകത്വമാണ്. പിന്നെ എല്ലാരും ഗുണത്തിൽ, ഭഗവാനും ഈ ജീവാത്മാവും ഗുണത്തിൽ ഒന്നായിട്ട് കാണുന്നു. അത് ഏകത്വമാണ്. പിന്നെ നമ്മൾ പറഞ്ഞു ഒരേ താല്പര്യത്തിൽ ഒന്നാണ്. യജമാനനും ദാസനും തമ്മിൽ ഒരു ബന്ധമുണ്ടെങ്കിലും യജമാനനും ദാസനും അവരുടെ ആത്മീയ സത്വം കാരണം ഒന്നാണ്. ഇതും ഏകത്വമാണ്. അതിനാൽ വൈഷ്ണവരുടെ ഏകത്വത്തിൽ ആശയം മായാവാദിയിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പൊ വൈഷ്ണവരുടെ ഏകത്വം എന്ന് പറയുന്നതും മായാവാദികളുടെ ഏകത്വം എന്ന് പറയുന്നത് എന്താണ്? മായാവാദികളുടെ ഏകത്വത്തില് നമ്മളും ഈശ്വരനും ഒന്നായി മാറുന്നു, നമ്മളും ഈശ്വരനായി മാറുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ വൈഷ്ണവര് പറയുന്ന ഏകത്വം എന്താണ്? ഒന്ന് യജമാനനും ഒന്ന് ദാസനുമാണ്, അല്ലെ? നമ്മൾ ജീവാത്മാവ് ഒരിക്കലും ഈശ്വരനായി മാറുന്നില്ല, ഈശ്വരന്റെ ദാസന്മാരാണ്.
യജമാനനും ദാസനും അവരുടെ ആത്മീയ സത്വം കാരണം ഒന്നാണ്. അവര് രണ്ടും ഗുണത്തിലൊന്നാണ്. അതാണ് രണ്ടുപേരും ആത്മീയമാണ്, രണ്ടുപേരും ഗുണത്തിലൊന്നാണ്. പക്ഷെ ഒരാൾ യജമാനനാണ്, ഒരാൾ ദാസനാണ്. ഒരു കുടുംബത്തിൽ എല്ലാ അംഗങ്ങളുടെയും താല്പര്യം ഒന്നാണ്, അല്ലെങ്കിൽ ഒരു രാജ്യത്ത് ദേശീയ താല്പര്യം ഒന്നാണ്. വ്യത്യസ്ത വ്യക്തിഗത പൗരന്മാരുണ്ടെങ്കിലും ജീവജാലങ്ങളെല്ലാം ഒരേ പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളായതിനാൽ അവരുടെ താല്പര്യവും പരമാത്മാവിന്റെ താല്പര്യവും വ്യത്യസ്തമല്ല. ഇതും ഏകത്വമായിട്ട് പറയുന്നു. അപ്പൊ താല്പര്യത്തിൽ വ്യത്യസ്തമില്ലാത്തത് ഏകത്വം. ഇനി അടുത്ത 47-ാമത്തെ പേജില് അടുത്ത പാരഗ്രാഫില് ആനന്ദമയോഭ്യാസാത്. അപ്പൊ ആനന്ദമയോഭ്യാസാത് എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആത്മീയ സത്തകളും പ്രകൃതിയാ ശാശ്വത ആനന്ദത്തിനായി ഉപദേശിക്കപ്പെട്ടതാണ്. അപ്പൊ നമ്മളെല്ലാവരും ശാശ്വതമായി ആനന്ദിക്കേണ്ട ആൾക്കാരാണ്. പക്ഷെ എന്താ നമുക്ക് ആനന്ദം കിട്ടാതെ ഈ ദുരിതങ്ങൾ വരുന്നത്? എന്തുകൊണ്ടാ? നമ്മൾ ഭൗതികതയിൽ നമ്മൾ ഈ ഭൗതിക ലോകത്ത് ബന്ധിക്കപ്പെട്ടത് കൊണ്ടാണ്. ഈ ഭൗതിക ലോകത്ത് വന്ന് ജീവസത്ത ഈ ഒരു ശരീരത്തിൽ കുടുങ്ങി കിടക്കുന്നത് കൊണ്ട് നമ്മൾ ഈ ആനന്ദം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സ്വരൂപിക്കുമ്പോൾ നമുക്ക് ആനന്ദം കിട്ടുമെന്ന്. ഒരിക്കലും നമുക്ക് ആ ആനന്ദം കിട്ടില്ല. നമ്മൾ തെറ്റായ തലത്തിലാണ് ആ ആനന്ദത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത്. ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിൽക്കുമ്പോൾ നമുക്ക് ആനന്ദം കിട്ടില്ല. ശരിക്കും നമ്മൾ ഭഗവാന്റെ ലോകത്ത് അവിടെ ഭഗവാന്റെ കൂട്ടുകാരും ഒക്കെ ഒത്ത് നല്ല ആനന്ദം അനുഭവിച്ചതാണ്. ആ തലത്തിൽ നിന്നാണ് നമ്മൾ ഈ ത്രിഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ബന്ധനത്തിൽ വന്ന് വീണത്. അവിടെ ഭഗവാന്റെ ധാമത്തില് ഭൗതിക ത്രിഗുണങ്ങളൊന്നും കാണില്ല. അതുകൊണ്ട് നിർഗുണം എന്ന് പറയുന്നു. അപ്പൊ നിർഗുണം എന്ന് പറഞ്ഞാൽ ഗുണങ്ങളില്ലാത്തവൻ എന്നല്ല അർത്ഥം. ഭൗതിക ഗുണങ്ങളില്ല, ആത്മീയ ഗുണങ്ങളുണ്ട്. അതും ഈ മായാവാദികൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാക്കാണ് നിർഗുണൻ. ഈശ്വരൻ പരമസത്യം നിർഗുണനാണ്, ഗുണങ്ങളൊന്നും ഇല്ലാത്തവനാണ്, നമ്മള് ഇതുപോലെ വ്യക്തിയല്ല എന്ന് പറയും. പക്ഷേ ഭഗവാന് ആത്മീയ ഗുണങ്ങളുണ്ട്. ഭൗതികമായിട്ടുള്ള ഈ ത്രിഗുണങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ത്രിഗുണങ്ങൾ ഇല്ലാത്ത സ്ഥലമാണ് ആത്മീയ ലോകവും ഭഗവാന്റെ ശരീരവും ഒന്നും ത്രിഗുണങ്ങൾ ബന്ധിക്കപ്പെടുന്നില്ല. എന്നാൽ ഭൗതിക ലോകത്ത് വന്ന് ജീവാത്മാക്കൾ ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെടുന്നു. മായ അഥവാ വ്യാമോഹത്തിൽ നിന്നാണ് നിരീശ്വര സംസ്കാരം ഉടലെടുക്കുന്നത്. അത്തരം സംസ്കാരത്തിന്റെ ഫലമാണെങ്കിലോ ശോകം തന്നെ. ആധുനിക രാഷ്ട്രീയക്കാരാൽ നൽകപ്പെടുന്നത് പോലെയുള്ള ഒരു നിരീശ്വര സംസ്കാരം എല്ലാ കാലത്തും ഉത്കണ്ഠകൾ നിറഞ്ഞതാണ്. കാരണം അത് എപ്പോൾ വേണമെങ്കിലും തകർക്കപ്പെടാം. അതാണ് പ്രകൃതി നിയമം. ഭഗവത് പാതാരവിന്ദം ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ കർശനമായ പ്രകൃതി നിയമങ്ങളെ അതിജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഭഗവത്ഗീത അരുളി ചെയ്യുന്നു. സകലവിധ വ്യാമോഹവും ഉത്കണ്ഠയും അകറ്റി വിഭിന്നമായ താല്പര്യങ്ങൾക്കിടയിലും ഐക്യമുണ്ടാക്കണമെങ്കിൽ പരമപുരുഷനെ നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാക്കണം. അപ്പൊ നമ്മളുടെ എല്ലാ പ്രവർത്തനവും ഭഗവാനെ കേന്ദ്രീകരിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാന്റെ താല്പര്യവും നമ്മുടെ താല്പര്യവും ഒന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ വരില്ല, നമ്മളെ മായ അലട്ടുകയില്ല. എന്നാൽ എല്ലാം സന്തോഷം കിട്ടും എന്ന് ഉദ്ദേശിച്ച് ഓരോ ആധുനിക രാഷ്ട്രീയക്കാര് ഓരോ സംസ്കാരം കൊണ്ടുവരും. ആൾക്കാർ അത് ശരിയാകും, ഇപ്പൊ ശരിയാകും എന്ന് പറഞ്ഞ് ഓരോന്ന് ഫോളോ ചെയ്യാൻ തുടങ്ങും. പക്ഷെ അത് എപ്പോ വേണമെങ്കിലും അതെല്ലാം ക്ഷണികമാണ്, ഒന്നും ശാശ്വതമല്ല. എപ്പോ വേണമെങ്കിലും അതെല്ലാം തകർക്കപ്പെട്ടാം. നിരന്തരമായി നിത്യമായിട്ടുള്ളത് നമ്മുടെ ഭഗവാനെ ശരണം പ്രാപിക്കുക, ഭഗവാന്റെ താല്പര്യങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുക. അതാണ് പറയുന്നത്. ഇനി അടുത്ത പാരഗ്രാഫില് ആത്മഭൂതഹിതം എന്ന് പരാമർശിക്കുന്നു. ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയൂ. അപ്പം ഭഗവാനെ ദർശിക്കാൻ കഴിയണില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ദർശനം നമുക്ക് കിട്ടിയിട്ടില്ല, ദർശനത്തിലുള്ള കണ്ണുകൾ നമുക്ക് കിട്ടിയില്ല. നമുക്ക് ആ പ്രേമം ഉണ്ടായാൽ മാത്രമേ ആ ആനന്ദം അനുഭവിക്കാനും നമുക്കെല്ലാം ആത്മീയമായിട്ട് ദർശിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പൊ ആ പ്രേമം എത്തണമെങ്കിൽ നമ്മൾ ഈ ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുള്ള പാത നമ്മൾ പാലിക്കണം. അപ്പൊ അച്ഛന്റെ ആഗ്രഹങ്ങൾ മക്കൾ അനുസരിക്കുന്ന പോലെ
കുടുംബകാര്യത്തിൽ ഏകാത്മതയോടെ സന്തോഷകരമായ അന്തരീക്ഷമായിട്ട് പോകുന്നു. എപ്പോഴാണ്? അച്ഛൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള ജ്ഞാനം. ഭഗവാൻ നമുക്ക് കുറെ നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളാണ് ശാസ്ത്രങ്ങളിലുള്ളത്. അതേ കാര്യങ്ങളാണ് ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ആ ആചാര്യന്മാർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിക്കുക. അനുകരിക്കുകയല്ല, അനുസരിക്കുക. അനുസരിച്ചാൽ ഏകാത്മകയോടെ നമുക്ക് സന്തോഷമായിട്ടൊരു അന്തരീക്ഷത്തിൽ എത്താൻ സാധിക്കും. അപ്പൊ ഇതാണ് ഈ 7ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? ഇതിനകത്ത് നമുക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, ഇതിനകത്ത് ചോദിക്കാവുന്നത് ഒന്ന് ഏകത്വം അനുപശ്യത. ഇതാണ് ഒരു ചോദ്യം. ഈ 2 മന്ത്രത്തിൽ നിന്ന് ഈ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. ഏകത്വം അനുപശ്യത. എന്താണ് ഏകത്വം എന്ന് പറഞ്ഞാൽ? എന്തിലാണ് ഏകത്വം? എല്ലാ ജീവജാലങ്ങളിലും ഗുണത്തിലുള്ള ഗുണത്തിലുള്ള ഏകത്വം. പിന്നെ ഗുണത്തിലുള്ള ഏകത്വത്തിന് നമുക്ക് 2 ഉദാഹരണം പറയാം. ഏതൊക്കെയാണ്? തീ, തീപ്പൊരിയും അഗ്നിയുടെ തീയും, പിന്നെ പിന്നെ വെള്ളം, കടലിലെ ഒരു തുള്ളി വെള്ളവും കടലും. ഇനി ഗുണത്തില് ഒന്നാണ്, അളവിലല്ല. ഇനി ഒരു കാര്യത്തിലൂടെ ഏകത്വം പറയുന്നുണ്ട്. എന്താണ്? ഭഗവാൻ നമ്മുടെ താല്പര്യവും ഭഗവാന്റെ താല്പര്യവും ഒന്നാണ്. താല്പര്യം. അതെ, നമ്മുടെ താല്പര്യവും ജീവാത്മാവിന്റെ താല്പര്യവും ഭഗവാന്റെ താല്പര്യം. അതായത് ഒരു കുടുംബത്തില് അംഗങ്ങള് അല്ലെങ്കിൽ ഒരു ദേശീയ താല്പര്യം എല്ലാം ഒരേ താല്പര്യമുള്ള പോലെ നമ്മൾ ജീവാത്മാവെല്ലാം ഭഗവാന്റെ കുടുംബത്തിലെ അംഗങ്ങളാണ്. അപ്പോ പരമാത്മാവിന്റെ താല്പര്യവും നമ്മുടെ താല്പര്യവും വ്യത്യസ്തമല്ല. അവിടെയാണ് ഏകത്വം. ഓരോ ജീവിയും പരമാത്മാവിന്റെ പുത്രനാണ്. അവിടെ ഏകത്വമുണ്ട്. അപ്പം ഏകത്വം അനുപശ്യത എന്ന് പറഞ്ഞാൽ, അനുപശ്യത ആ വാക്കിന്റെ അർത്ഥം എന്താണ്? കാണുക, പിന്തുടരുക. ആരെ? ആചാര്യന്മാർ, പൂർവ്വ ആചാര്യന്മാരെ പിന്തുടരുക, അല്ലെ വേദശാസ്ത്രങ്ങളെ പിന്തുടരുക. അപ്പൊ വേദങ്ങളുടെ വീക്ഷണത്തിൽ, വേദങ്ങൾ പ്രകാരം നമ്മൾ ദർശിക്കുക. വേദങ്ങളുടെ വീക്ഷണകോണിൽ നിന്ന് എല്ലാ ജീവജാലത്തിലും ഐക്യം കാണണം. ഇതെല്ലാമാണ് ഇതിൽ എഴുതേണ്ട പോയിന്റ്സ്. ഈ മന്ത്രത്തിൽ പറയുന്ന അങ്ങനാണല്ലോ. ഒരു ഉത്തമ അധികാരി, മഹാഭാഗവതനായിട്ടുള്ള വ്യക്തി എല്ലാരിലും ഒന്നായിട്ട് കാണുന്നു. എല്ലാവരിലും ഭഗവാന്റെ അംശം കാണുന്നു. ആരടുത്തും ഒരു വിദ്വേഷം ഇല്ല. എല്ലാരെയും ഒരേ ആത്മീയ സ്ഫുലിംഗങ്ങളായിട്ട് കാണുകയാണ്. അപ്പൊ ആ വീക്ഷണം ശാസ്ത്രത്തിലൂടെ നമ്മൾ പിന്തുടരണം. അപ്പോ ആധികാരിക വീക്ഷണത്തിൽ ദർശിക്കുക. പശ്യത എന്ന് പറഞ്ഞാൽ ദർശിക്കുക. അനു എന്ന് പറഞ്ഞാൽ അനുഗമിക്കുക. അപ്പോ ആരെയാണ് പിന്തുടരേണ്ടത്? പൂർവ്വ ആചാര്യന്മാരെ അല്ലെങ്കിൽ ശാസ്ത്രങ്ങളെ. ആ ശാസ്ത്രപ്രകാരം നമ്മൾ വീക്ഷണം ചെയ്യുക. എല്ലാ ജീവജാലങ്ങളിലും ഒന്ന് കാണുന്നു. അപ്പൊ ഇത്രയും പോയിന്റ്സ് ഒക്കെ നമുക്ക് ഏകത്വം അനുപശ്യതയ്ക്ക് എഴുതാം. ഇത് മാത്രമേ, ഈ ഒരു ചോദ്യം മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ, ഈ 2 മന്ത്രത്തിൽ വരുന്നുള്ളൂ. അപ്പൊ നമുക്കിനി സമയമുണ്ട്. അപ്പൊ നമുക്ക് 8ാമത്തെ മന്ത്രം കൂടെ നോക്കാം. സപര്യഗാചുക്രമകായമവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിം മനീഷീ പരിഭൂ സ്വയംഭൂ യഥാ തദ്യത്തോയർത്താൻ വ്യാദതാശ്വദീഭ്യ സമാഭ്യ. അപ്പൊ ഈ മന്ത്രത്തില് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ശുദ്ധം അപാപവിദ്ധം. ഈ വാക്കാണ് ഇതിനകത്ത് ചോദ്യമായിട്ട് വരുന്നത്. ശുദ്ധം അപാപവിദ്ധം. അപ്പൊ എന്താണ് ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്? അങ്ങനെയുള്ള ഒരു വ്യക്തി, ഏത് വ്യക്തി? പാപരഹിതനായ വ്യക്തി. അങ്ങനെയുള്ള പാപരഹിതനായിട്ടുള്ള വ്യക്തി, ആ വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്കു തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ മഹാഭാഗവതനായിട്ട് എല്ലാരെയും
എല്ലാരിലും ഒന്ന് കാണുന്ന, എല്ലാരിലും ആത്മീയ സ്ഫുലിംഗങ്ങൾ കണ്ട് എല്ലാരും ഒരു ജീവാത്മാവിനോടും വിദ്വേഷമില്ലാതെ എല്ലാരിലും ആത്മീയ സ്ഫുലിംഗം കാണുന്ന ആ വ്യക്തി, അതാണ് അങ്ങനെയുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ 6, 7 മന്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള ആ വ്യക്തി, ഉത്തമ അധികാരിയായിട്ടുള്ള മഹാഭാഗവതനായിട്ടുള്ള വ്യക്തി. ആ വ്യക്തി എന്താണ്? ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരോടും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ആരെക്കുറിച്ചാണ്? സർവശക്തൻ, അതായത് ഭഗവാനെ കുറിച്ചാണ് ഈ വിവരിച്ചിരിക്കുന്നത്. ഭഗവാനെ എന്താ പറഞ്ഞിരിക്കുന്നത്? ശരീരമില്ലാത്തവൻ. ഈ വാക്ക് കേൾക്കുമ്പോൾ ഉടനെ ഈ മായാവാദികൾ എന്ത് പറയും? ശരീരമില്ല, അല്ലെ? ഇതിലൊക്കെ പിടിച്ചു. കാരണം ഈ ഈശോപനിഷത്ത് എന്ന് പറയുന്നത് മായാവാദികളുടെ ഒരു പുസ്തകമാണ്. ഇതിൽ കയറിയാണ് നമുക്ക് പ്രഭുപാദർ ഓരോ വാക്കും എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് നമുക്ക് ആ പരമ്പരയിലൂടെ ഉള്ള ജ്ഞാനം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ശരീരമില്ലാത്തവൻ, സർവജ്ഞൻ, ദോഷരഹിതൻ, സിരകളില്ലാത്തവൻ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ സാധാരണ ആൾക്കാർ എന്ത് വിചാരിക്കും? പരമസത്യത്തിന് രൂപമില്ല, അരൂപിയാണ്, അവ്യക്തമാണ് എന്ന് ചിന്തിക്കും. അപ്പൊ ശരീരമില്ലാത്തവൻ, സർവജ്ഞൻ, ദോഷരഹിതൻ, സിരകളില്ലാത്തവൻ, പാപരഹിതൻ, സ്വയം സമ്പൂർണൻ, തത്വജ്ഞാനി, അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടം നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിക്കുന്നു. അപ്പൊ ആ സർവശക്തനെ ഗ്രഹിക്കുന്ന വ്യക്തിയാണ് നമ്മൾ നേരത്തെ 2 മന്ത്രത്തിൽ പറഞ്ഞ മഹാഭാഗവതനായിട്ടുള്ള ഉത്തമ അധികാരിയായിട്ടുള്ള വ്യക്തി. ഇനി നമുക്ക് ഭാവാർത്ഥം നോക്കാം. ആരെങ്കിലും ഒന്ന് വായിക്കാമോ ഭാവാർത്ഥം? ആദ്യത്തെ പാരഗ്രാഫ്. അവിടെ വ്യക്തമായി പറയുന്നുണ്ട് ഭഗവാൻ അരൂപനല്ല എന്ന്. വായിക്കട്ടെ മാതാജി? ആരും വായിക്കുന്നില്ലേ? ഞാൻ വായിക്കണോ മാതാജി? വായിച്ചോളൂ. ഉഷാ മാതാജി വായിച്ചു. ഭാവാർത്ഥം. പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയവും ശാശ്വതവുമായ രൂപത്തിന്റെ വിവരണം ഇവിടെ നൽകുന്നു. ഭഗവാൻ അരൂപനല്ല. അദ്ദേഹത്തിന് തന്റേതായ അതീന്ദ്രിയ രൂപമുണ്ട്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ലോകത്തിലെ ജീവസത്തകളുടെ രൂപം ഭൗതിക പ്രകൃതിയിൽ രൂപവൽക്കരിക്കപ്പെട്ടവയാണ്. അതിനാൽ അത് ഭൗതിക യന്ത്രത്തെ പോലെ പ്രവർത്തിക്കുന്നു. ഭൗതിക ശരീരത്തിന്റെ ഘടനാരീതി സിരകളും മറ്റും ചേർന്ന ഒരു യാന്ത്രിക രൂപമാണ്. എന്നാൽ പരമപുരുഷന്റെ ഇന്ദ്രിയാതീത ശരീരം സിരകൾ പോലെയുള്ള യാതൊന്നുമില്ലാത്തതാണ്. അവിടുന്ന് ശരീരസ്ഥനല്ലെന്ന് ഇവിടെ വ്യക്തമായി വിവരിക്കപ്പെടുന്നു. അതിനർത്ഥം അവിടുത്തെ ശരീരവും ആത്മാവും ഭിന്നമല്ല എന്നതാണ്. അതുപോലെ തന്നെ നമ്മെപ്പോലെ അവിടുന്ന് പ്രകൃതി നിയമത്തിന് അനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കുന്നുമില്ല. ഭൗതികമായ ബദ്ധജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരമായ മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്ന് തന്നെയും ഒന്നാണ്. അവിടുന്ന് പരിപൂർണനാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇത് ഒരു ചോദ്യത്തിന് ഉത്തരവാണ് നമ്മളിപ്പോ വായിച്ച ഈ പാരഗ്രാഫ്. ഈശ്വരൻ എന്തുകൊണ്ട് ശരീരം സ്വീകരിച്ചവനല്ലാത്തത്? ഈശ്വരൻ എന്താണ് ശരീരം സ്വീകരിച്ചതല്ലാത്തത് എന്ന് പറയുമ്പോൾ എന്താണ് ഉത്തരം പറയേണ്ടത്? ഭഗവാന്റെ ശരീരം ഭൗതിക ശരീരഘടന പോലെയല്ല. ഭഗവാന്റെ ശരീരം ആത്മീയമാണ്, അല്ലെ? ഈശ്വരന് അതീന്ദ്രിയ രൂപമാണുള്ളത്. നമ്മുടെ ലൗകിക രൂപവുമായിട്ട് സാമ്യമില്ല. അതാണ് ശരീരം ഇല്ല എന്ന് പറഞ്ഞാൽ ആത്മീയ ശരീരമുണ്ട്, ഭൗതിക ശരീരമില്ല എന്നാണ്. ഭൗതിക ശരീരത്തിലാണ് ഈ നമ്മുടെ ഈ കഫപിത്തം രക്തമൊക്കെ ചേർന്ന ശരീരം, ഈ ഞരമ്പും സിരകളൊക്കെ ഉള്ള ശരീരം. അങ്ങനത്തെ ശരീരമല്ല ഭഗവാന്റേത്. ഭഗവാന്റെ ആത്മീയ ശരീരമാണ്. നമ്മൾ എന്ന് പറഞ്ഞാൽ ശരീരം വേറെ, ആത്മാവ് വേറെ. ശരീരം തന്നെ 2 ശരീരമുണ്ട് നമുക്ക്. സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്, പിന്നെ നമുക്ക് മനസ്സുണ്ട്. സൂക്ഷ്മ ശരീരത്തിലാണ് ഈ മനസ്സ് വരുന്നത്. പിന്നെ ആത്മാവ്, എല്ലാം വേറെയാണ്. അപ്പൊ നമുക്ക് ആത്മാവ്, ശരീരം, മനസ്സ് ഇതെല്ലാം വേറെയാണ്. പക്ഷെ ഭഗവാന് ആത്മാവ്, മനസ്സ്, ശരീരം എല്ലാം
ഒന്ന് തന്നെയാണ്, അതിലൊന്നും വ്യത്യാസമില്ല. അതാണ് പരിപൂർണമായിട്ടുള്ള ഒരു ശരീരമാണ് ഭഗവാനെ പോലെ ഭഗവാനുള്ളത്. നമ്മൾ ഒരു ശരീരം എടുക്കുന്നത് എന്താണ്? പ്രകൃതി നിയമം അനുസരിച്ച് നമ്മളുടെ കർമ്മഫലവും നമ്മളുടെ ആഗ്രഹം അനുസരിച്ചാണ് നമുക്ക് അടുത്ത ശരീരം ലഭിക്കുന്നത്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന് നിത്യമായിട്ട് ആ ശരീരമുണ്ട്. ഭഗവാന്റെ ശരീരവും ആത്മാവും വ്യത്യാസമില്ലാത്തതാണ്. ഭഗവാൻ അങ്ങനെ ഒരു ശരീരം എടുക്കാൻ നിർബന്ധിതനാകുന്നില്ല മനുഷ്യനെ നമ്മൾ ജീവാത്മാക്കളെ പോലെ. ഇതാണ് ശരീരമില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഉത്തരമാണ് ഇപ്പം മാതാജി വായിച്ച ഈ പാരഗ്രാഫിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിനർത്ഥം ഭഗവാൻ അരൂപിയാണെന്നല്ല എന്ന് പറയാം. അടുത്ത പാരഗ്രാഫിലും ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. രൂപരഹിതൻ എന്നതിന്റെ അർത്ഥം അവിടത്തേക്ക് നമ്മുടേതുപോലുള്ള ശരീരം ഇല്ലെന്നാണ്. രൂപരഹിതൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമില്ല, നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന രൂപം അവിടത്തേക്ക് ഇല്ല, ഇതാണ് പറയുന്നത്. അതായത് നമ്മളുടെ രൂപം എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാനേ പറ്റൂ, ചെവി കൊണ്ടേ കേൾക്കാൻ പറ്റൂ. ഓരോ അവയവങ്ങളും ഓരോ ജോലിയാണ് ചെയ്യുന്നത്. പക്ഷേ ഭഗവാൻ എന്താണ്? അംഗാനി യസ്യ സകലേന്ദ്രിയവൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി സ്ഥിരം ജഗന്തി. ഭഗവാന്റെ എല്ലാ ശരീരങ്ങളും പല കാര്യങ്ങൾ ചെയ്യും. ഒരു ശരീരഭാഗം കൊണ്ട് പലതും ചെയ്യാൻ സാധിക്കും. അതാണ് ഈ 52-ാമത്തെ പേജിൽ 2-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. ഭഗവാന് അവിടെ തന്റെ ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അവിടത്തേക്ക് വേണമെങ്കിൽ ഏത് ശരീരഭാഗം കൊണ്ടും ഇതര ശരീരഭാഗങ്ങളുടെ കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയും. അദ്ദേഹത്തിന് കൈ കൊണ്ട് നടക്കാം, കാലുകൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കാം, കൈകാലുകൾ കൊണ്ട് കാണാം, കണ്ണുകൾ കൊണ്ട് ഭക്ഷണം കഴിക്കാം മുതലായ കാര്യങ്ങൾ നടത്താൻ കഴിയും. ശ്രുതി മന്ത്രങ്ങളിൽ നമ്മുടേതുപോലുള്ള കയ്യും കാലും ഇല്ലെങ്കിലും അവിടത്തേക്ക് ആരെക്കാളും വേഗത്തിൽ ഓടാനും നാം അർപ്പിക്കുന്ന ഏത് വസ്തു സ്വീകരിക്കാനും പറ്റുന്ന വ്യത്യസ്ത രീതിയിലുള്ള കൈകാലുകൾ ഉണ്ട്. ശുക്രം എന്ന പദം കൊണ്ട് ഈ 8-ാം മന്ത്രത്തിൽ ഇത്തരം കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നു. അപ്പം സർവശക്തൻ എന്നാണ് ഭഗവാനെ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് സപര്യഗാ ശുക്രം. അതായത് സർവശക്തനായിട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ എല്ലാ അംഗങ്ങൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. നമുക്ക് കണ്ണു വെച്ച് കാണാനേ പറ്റൂ. ഭഗവാന് കണ്ണുകൊണ്ട് കാണാം, കണ്ണുകൊണ്ട് കേൾക്കാം, കണ്ണുകൊണ്ട് ശ്വസിക്കാം, കണ്ണുകൊണ്ട് കഴിക്കാം, എല്ലാം ചെയ്യാൻ സാധിക്കും. കൂടാതെ ഭഗവാന് ഭൗതികമായിട്ടുള്ളതിനെ ആത്മീയമാക്കി മാറ്റാനും ഉള്ള കഴിവുണ്ട്. അതാണ് അടുത്ത പാരഗ്രാഫിൽ പറയും. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? 53-ാമത്തെ പേജില്. ഹരേ കൃഷ്ണ. ആദ്യം തൊട്ടിട്ട് വായിക്കും. ആ 7-ാം മന്ത്രത്തിൽ തൊട്ടിട്ടാണോ വന്നിട്ട്? 7-ാം മന്ത്രത്തിൽ പറയുന്നത് പോലെ. ഹരേ കൃഷ്ണ. 7-ാം മന്ത്രത്തിൽ പറയുന്നത് പോലെ പരമപ്രഭുവിനെ സാക്ഷാത്കരിച്ച അധികാരികളായ ആചാര്യന്മാരാൽ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. അദ്ദേഹത്തിന്റെ ആദിമരൂപം ശ്രീകൃഷ്ണന്റേതാണ്. ശ്രീകൃഷ്ണൻ, ബലദേവൻ, ശ്രീരാമൻ, നരസിംഹം, വരാഹം എന്നിങ്ങനെ അസംഖ്യം രൂപങ്ങളിൽ അവിടുന്ന് വിസ്തരിക്കുന്നു. ഈ രൂപങ്ങളെല്ലാം ഒന്നു തന്നെയാണ്. അതുപോലെ ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളും അദ്ദേഹത്തിന്റെ വിപുലീകൃത രൂപമാണ്. പൂജാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലൂടെ ഒരുവന് തൽക്ഷണം ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നു. ഇപ്രകാരം അവിടുന്ന് തന്റെ സർവശക്തിത്വത്തിലൂടെ ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കുന്നു. ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും അപേക്ഷ പ്രകാരം ഭഗവാന്റെ പൂജാ വിഗ്രഹം അവതാരം ചെയ്യുകയും അദ്ദേഹത്തിന്റെ സർവശക്തി വൈഭവത്താൽ ഭഗവാൻ തന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഈശോപനിഷത്തോ ശ്രുതി മന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാർ ശുദ്ധ ഭക്തരാൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതായി കണക്കാക്കുന്നു. ഈ രൂപം മൂഢന്മാരായ ജനങ്ങളുടെ അഥവാ കനിഷ്ഠ അധികാരികളുടെ അവിശുദ്ധമായ ദൃഷ്ടിയാൽ ഭൗതിക വസ്തുവായി കാണുന്നു. പക്ഷെ അത്തരം ജനങ്ങൾ അദ്ദേഹം സർവശക്തനും സർവവ്യാപിയുമായതുകൊണ്ട് ജഡപദാർത്ഥങ്ങളെ ആത്മീയ വസ്തുവായും ആത്മീയ വസ്തുവിനെ ജഡപദാർത്ഥമായും സ്വേച്ഛാനുസാരം മാറ്റാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് മനസ്സിലാക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഭഗവാന് ആത്മീയ വസ്തുവിനെ ജഡപദാർത്ഥത്തെ ആത്മീയമാക്കാനും ആത്മീയ വസ്തുവിനെ ജഡമാക്കാനും ഭഗവാന് സാധിക്കും. അപ്പൊ നമുക്ക് കാണാൻ പറ്റുന്ന ജഡപദാർത്ഥങ്ങളെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ, ആത്മീയമായിട്ടുള്ളതിനെ കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഈ ജഡപദാർത്ഥമായിട്ടുള്ള കല്ലും മണ്ണും തടിയും എല്ലാം ആത്മീയമാക്കി മാറ്റുന്നു. അതാണ് ഭഗവാൻ വിഗ്രഹ രൂപത്തിൽ അവതാരം ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ വിഗ്രഹത്തിൽ ആർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരെ അപേക്ഷിച്ചത് കൊണ്ട് ഭഗവാൻ ആ ജഡവസ്തുവിൽ ഭഗവാൻ വിഗ്രഹ അവതാരം ചെയ്ത് എടുക്കുകയാണ്. അപ്പൊ ആ ജഡവസ്തു എന്തായി മാറി? ഭഗവാൻ അവിടെ ആ ഭഗവാനെ പ്രാണപ്രതിഷ്ഠ ചെയ്യുമ്പോൾ ആ ജഡവസ്തു ആത്മീയ വസ്തുവായി മാറി. ഭഗവാൻ അങ്ങനെ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഭഗവാന് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പം ഇതാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് പറയുന്ന കാര്യങ്ങൾ. ഭഗവാനും നമ്മളും ഒന്നല്ല. നമ്മളുടെ ശരീരവും നമ്മുടെ ആത്മാവും വേറെയാണ്. ഭഗവാൻ സർവശക്തനാണ്. അദ്ദേഹത്തിന് ആത്മീയമായിട്ടുള്ള ഭൗതികമായിട്ടുള്ളതിനെ ആത്മീയമാക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഈ കഷ്ടപ്പെടുന്നതിനുള്ള മെയിൻ കാരണം എന്താണ്? നമ്മളുടെ അവിദ്യയാണ്. നമ്മൾ ഭഗവാനെ മറന്ന്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം മറന്ന് ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പാപങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുക, ആചാര്യന്മാര് പറയുന്നതനുസരിച്ച് നമ്മൾ ജീവിക്കുക. അങ്ങനെ ചെയ്താൽ നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും. ആ പരമ പുരുഷനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാനിൽ പൂർണ്ണമായി വിശ്വസിക്കുക. നമുക്ക് ഇവിടെ നിന്ന് ഡിറ്റാച്ച്ഡ് ആവാനായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ആഗ്രഹവും നമ്മളുടെ ഗുണഗണങ്ങളും മാത്രം പോരാ. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ നല്ല കഴിവുള്ളവരായിരിക്കും, നല്ല പാടുന്നവരായിരിക്കും, നല്ല പല സ്കില്ലുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അങ്ങനെ സ്കില്ലെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ വരുന്നത്? അത് അവർക്ക് കിട്ടിയത് അവർ ചെയ്ത കർമ്മഫലത്തിന്റെ ഗുണമായിട്ടാണ്. അവർ കഴിഞ്ഞ ജന്മങ്ങൾ ചെയ്ത ആ പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ട് അവർക്ക് പല കഴിവുകളോടുകൂടി ജനിക്കുന്നു. പക്ഷെ ആ കഴിവ് ഉണ്ടെന്നും പറഞ്ഞ് അവനെ ഒരു വലിയ ഭക്തനാക്കി മാറ്റുന്നില്ല. ഭക്തനാക്കുന്ന എപ്പോഴാണ് നമ്മളൊരു ഭക്തനാവുന്നത്? നമുക്ക് ഈ കഴിവുകൾ കിട്ടുമ്പോൾ നമ്മൾ ആ കഴിവിൽ അഹങ്കരിച്ചാൽ നമുക്ക് ഭക്തനാവാൻ സാധിക്കില്ല. ഈ കഴിവുകൾ ഉണ്ടെങ്കിലും ഈ കഴിവെല്ലാം എനിക്ക് ഭഗവാൻ തന്നതാണെന്ന് മനസ്സിലാക്കി ഈ വിനയാന്വിതനായിട്ട് ഇതിനോടൊന്നും ആസക്തി ഇല്ലാതാവുമ്പോഴാണ് അവനൊരു ഭക്തനായി മാറുന്നത്. ഇപ്പൊ ബലി മഹാരാജാവിന്റെ ഉദാഹരണം നമുക്കെടുക്കാം. ബലി മഹാരാജാവ് എങ്ങനെയായിരുന്നു? അദ്ദേഹത്തിന് ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, ഇതെല്ലാം എൻ്റെ ആണെന്ന്. പക്ഷെ പിന്നീട് വാമനനായിട്ട് വന്നത് ഭഗവാനാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് ശുക്രാചാര്യർ ഇത് വിഷ്ണു വന്ന് നിന്നെ പറ്റിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന് അതെല്ലാം ത്യജിക്കാൻ തയ്യാറായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഭഗവാനെ അത്രയും അറിയാം. ഭഗവാന്റെ ഉദ്ദേശത്തെ ഒരിക്കലും ബലി മഹാരാജാവ് സംശയിച്ചില്ല. ഭഗവാൻ തന്നെ നേരിട്ട് വന്നെങ്കിൽ പിന്നെ ഞാൻ പിന്നെ എന്താണ് ഇതല്ലാതെ ഞാൻ തീർച്ചയായിട്ടും അത് കൊടുക്കും. ഇതെല്ലാം ഭഗവാന് കൊടുക്കാനാണ്. അദ്ദേഹം അത്രയും സന്തോഷമായിരുന്നു ഇത് ഭഗവാനാണ് വന്നത് എന്ന് പറഞ്ഞപ്പോൾ അറിഞ്ഞത്. അല്ലാതെ തന്റെ എല്ലാം ഭഗവാൻ എടുത്തുകൊണ്ട് പോകുന്നു എന്നുള്ള വിഷമം ഉണ്ടായിരുന്നില്ല ബലി മഹാരാജാവിന്. അപ്പൊ പൂർണ്ണമായി എല്ലാം ഭഗവാന് സമർപ്പിക്കാൻ തയ്യാറായി ബലി മഹാരാജ്. അങ്ങനെ അദ്ദേഹം എവിടെ പോയി? സുതല ലോകത്തിൽ. അത് സുതല ലോകം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആഗ്രഹിച്ച ഇന്ദ്രലോകത്തിന്റെ 100 മടങ്ങ് ഐശ്വര്യമുള്ള സ്ഥലമായിരുന്നു. കൂടാതെ അവിടെ കാവൽക്കാരനായിട്ട് വാമനനും അദ്ദേഹത്തിന്റെ കൂടെ വന്നു. ഇപ്പൊ ബലി മഹാരാജാവ് ഇപ്പോഴും വാമനദേവനെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് ഒരിക്കല് സുതല ലോകത്തില് ഒരിക്കൽ ദുർവാസാവ് വരും. ഭൂമിയിൽ വാമനദേവനെ കൊണ്ടുപോകണം ആവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ ബലി മഹാരാജു പറയുന്ന ഒരു വാക്കുകളുണ്ട്. അദ്ദേഹം പറയും, ഞാൻ എൻ്റെ ജീവൻ പോലും തരാം, പക്ഷേ ഈ വാമനദേവനുമായിട്ട് വേർപിരിയാൻ എനിക്ക് സാധിക്കില്ല. എൻ്റെ നിലനിൽപ്പ് തന്നെ അദ്ദേഹം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അദ്ദേഹത്തിന് ആ ഐശ്വര്യത്തിലല്ലായിരുന്നു ആസക്തി. ഇത്രയും ഐശ്വര്യം ഉണ്ടായിട്ടും അതെല്ലാം ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കി അത്രയും വിനയാന്വിതനായിട്ട്
അദ്ദേഹം ഇതെല്ലാം ത്യജിക്കുന്നു. അപ്പൊ ഇത്രയും ഐശ്വര്യങ്ങൾ വരുമ്പോഴും നമ്മളുടെ അറ്റാച്ച്മെന്റ് ഭഗവാനിലാകുമ്പോൾ അപ്പോഴാണ് നമ്മൾ ഉയർന്ന ഭക്തനായി മാറുന്നത്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്നത് ആരാണ്? നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാനാണ്. അടുത്ത പാരഗ്രാഫില് ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. പരമാത്മാവായിട്ട് ഭഗവാൻ ഇരുന്നിട്ട് ജീവസത്തെ എന്താഗ്രഹിച്ചാലും അതിന്റെ പ്രതിഫലം നൽകുകയാണ്. അപ്പം നരകത്തിൽ പതിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കുന്നു. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങാനാണ് ജീവസത്തെ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് സഹായിക്കുന്നു. ഭഗവാൻ ജീവസത്ത എന്താഗ്രഹിക്കുമ്പോഴും അത് സാധിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ലേ നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ടത് ഉപദൃഷ്ടാനും അന്താശ ഭർത്താ ഭോക്താ മഹേശ്വര. അപ്പൊ ഭഗവാൻ നമ്മളെ ഇരുന്ന് വീക്ഷിക്കുന്നു, നമുക്കെല്ലാം അനുമതി തരുന്നു. അതാണ് ഈശ്വരൻ. നമ്മൾക്ക് ആ ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. നമ്മളെ ഒന്നിനോടും ഭഗവാൻ ഫോഴ്സ് ചെയ്യുന്നില്ല. നമ്മുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന പ്രകാരം നമുക്ക് ആ സ്ഥലത്തേക്ക് നമ്മളെ അയക്കുന്നു. ഇനിയാണ് പ്രധാനപ്പെട്ട ഇതിനകത്ത് പറയുന്ന ആ വാക്ക് എന്താണ്? ശുദ്ധം അപാപവിദ്ധം. ഇത് അവസാനത്തെ 56-ാമത്തെ പേജിലാണ് ഈ വാക്ക് വരുന്നത്. ആ വാക്ക് കണ്ടോ? 56-ാമത്തെ പേജില് ശുദ്ധം അപാപവിദ്ധം. മാതാജി. അപ്പോ അവിടെ പറയുന്നത് എന്താണ്? അവിടുന്ന് എല്ലായ്പ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കുന്നതിനായി ഈശോപനിഷത്തിൽ ശുദ്ധം അപാപവിദ്ധം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. അപ്പൊ ഇതൊരു ചോദ്യമാണ്. ശുദ്ധം അപാപവിദ്ധം ഈ ചാപ്റ്ററിലുള്ള ചോദ്യം, ഈ മന്ത്രത്തിൽ ഉള്ള ചോദ്യം ഇതാണ് ചോദ്യം വരുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ ശരീരം ഇല്ല എന്ന് പറയുന്നതിന്റെ ആ ചോദ്യം, ഈ രണ്ട് ചോദ്യം. അപ്പൊ ശുദ്ധം അപാപവിദ്ധം, അപവിത്രമായ വസ്തു പോലും അവിടുത്തെ സ്പർശന മാത്രയിൽ തന്നെ പവിത്രമായി തീരുന്നു. അപ്പൊ ഭഗവാൻ എന്ത് തൊട്ടാലും അത് പവിത്രമാകും. എത്ര ജീർണിച്ച പവിത്രമല്ലാത്ത അശുദ്ധമായിട്ടുള്ള വസ്തുവാണെങ്കിലും ഭഗവാൻ സ്പർശിച്ചാൽ അത് എന്താണ്? പവിത്രമായി മാറുന്നു. അതാണ് ആന്റിസെപ്റ്റിക് പോലെ ആണ് ഭഗവാൻ. ഒരിക്കലും പാപത്തിന് ഭഗവാനെ സ്പർശിക്കാൻ സാധിക്കില്ല. ഭഗവാന് അപാപവിദ്ധം എന്ന് പറയുമ്പോൾ പാപത്തിന് ഭഗവാനെ സ്പർശിക്കാൻ സാധിക്കില്ല. ഭഗവാൻ പരിശുദ്ധനാണ്. ഭഗവാൻ എന്തു തൊട്ടാലും അത് പവിത്രമായിരിക്കും. അപ്പൊ നമ്മൾ പറയും ഭഗവാൻ സൂര്യനുമായിട്ട് ഉപമിക്കുന്നുണ്ടല്ലേ. സൂര്യൻ എങ്ങനെയാണ്? എത്ര ചെളിവെള്ളമാണെങ്കിലും അസ്പർശ്യമായിട്ടുള്ള വസ്തു ആണെങ്കിൽ പോലും സൂര്യരശ്മി കൊണ്ട് അതിനെ പവിത്രീകരിച്ച് അതിനെ ശുദ്ധീകരിക്കാൻ സാധിക്കും. അതുപോലെയാണ് എത്ര അസ്പർശമായിട്ടുള്ള വസ്തു ഉണ്ടെങ്കിൽ പോലും അതിനെ ശുദ്ധമാക്കാൻ കഴിയുന്നതാണ് ഭഗവാൻ. അതാണ് ശുദ്ധം അപാപവിദ്ധം. ഇതിനെ സൂര്യനോട് ഉപമിക്കുന്നു. അപ്പൊ ശുദ്ധം എന്ന് പറഞ്ഞാൽ ശുദ്ധം, അപാപവിദ്ധം എന്ന് പറയുന്നത് നമ്മളുടെ വാക്കുകളുടെ അർത്ഥം 8-ാമത്തെ മന്ത്രത്തില് അപാപവിദ്ധം എന്താണ് എഴുതിയിരിക്കുന്നത്? ആ വാക്കിന്റെ അർത്ഥം പാപരഹിതം അല്ലെ? 51-ാമത്തെ പേജില് 8-ാമത്തെ മന്ത്രത്തിന്റെ വാക്കുകളുടെ അർത്ഥമില്ലേ? അതില് ശുദ്ധം എന്ന് പറഞ്ഞാൽ പരിശുദ്ധം, അപാപവിദ്ധം എന്ന് പറഞ്ഞാൽ പാപരഹിതം. അപ്പൊ അശുദ്ധമായിട്ടുള്ള ഒരു വസ്തു പോലും അദ്ദേഹത്തെ സ്പർശിക്കില്ല. എല്ലാം ശുദ്ധീകരിക്കപ്പെടും. പിന്നീട് മറ്റൊരു കാര്യം ഇതിൽ പറയുന്നതാണ്. നമ്മളിപ്പം തുടക്കത്തിലുള്ള ഭക്തന്മാർ, ഭക്തിയിൽ തുടങ്ങുമ്പോൾ എത്ര ദുഷ്കൃത കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തിയായിരിക്കും. അവനൊരു ചണ്ടാളനായിരിക്കും, നല്ല പെരുമാറ്റമില്ലാത്തവനായിരിക്കും. പക്ഷെ അവനെ പോലും ശുദ്ധീകരിക്കാൻ സാധിക്കുന്നു ഭഗവാൻ, അല്ലെ? നല്ല പെരുമാറ്റം ഇല്ലാത്തവനായിട്ടൊക്കെ തോന്നും. പക്ഷെ അവൻ ഈ ഒരു പാത പിന്തുടരുകയാണെങ്കിൽ, കൃഷ്ണാബോധത്തിന്റെ പാത, ഭഗവാൻ തന്നിട്ടുള്ള ഈ പാത പിന്തുടർന്നാൽ അവനെ ശുദ്ധനായി അംഗീകരിക്കണം. കാരണം ഭഗവാന്റെ സ്പർശനം ഏറ്റതുകൊണ്ട്, ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട് അവന്റെ ഉള്ളിലെ പാപം ഇല്ലാതാവും. അങ്ങനെ പാപം അവനെ സ്പർശിക്കില്ല. അതാണ് ഭഗവാൻ. ഭഗവാൻ എന്ത് പ്രവർത്തിച്ചാലും അതെല്ലാം നല്ലതായിരിക്കും, പാപം ബാധിക്കില്ല. എല്ലാ സാഹചര്യത്തിലും ഭഗവാൻ ശുദ്ധനാണ്, സൂര്യനായി താരതമ്യം ചെയ്യും. അപ്പോ നമ്മൾ ചിന്തിക്കരുത് ഈ എന്താണ് ഗോപിമാരുടെ വസ്ത്രം എടുത്തുകൊണ്ട് പോയതല്ലേ, ഗോപിമാരുടെ വീട്ടിൽ പോയി
വെണ്ണ കട്ട് കഴിച്ചതല്ലേ, അപ്പോ അതൊക്കെ തെറ്റല്ലേ? ഭഗവാൻ ചെയ്യുന്ന ഒന്നിലും പാപം കാണില്ല. ഭഗവാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും അതീന്ദ്രിയമാണ്, അത് ശുദ്ധമാണ്. അത് മനസ്സിലാക്കുമ്പോഴാണ്, അതല്ലേ ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോവേത്തി തത്വഃ. അത് ആ ഭഗവാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും, ഭഗവാന്റെ ജനനവും എല്ലാം ദിവ്യമാണ്. അപ്പൊ ഭഗവാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലും, ഭഗവാന്റെ ഒരു കാര്യത്തിലും അവിടെ പാപം ഉണ്ടാകില്ല. പരിശുദ്ധമായിരിക്കും ഭഗവാൻ. ഇതാണ് അപാപ വിദ്ധം. ആ ചോദ്യത്തിന് നമുക്ക് ഈ വാക്കുകളുടെ അർത്ഥവും എഴുതാം. കൂടാതെ ആ പാരഗ്രാഫ് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. പാപമായിട്ടുള്ളതൊന്നും അദ്ദേഹത്തെ സ്പർശിക്കുന്നില്ല. സൂര്യനുമായിട്ട് ഉപമിച്ചിരിക്കുന്നു. കൂടാതെ നമ്മൾ ഈ ഏതൊരു വ്യക്തിയും ഭഗവാന്റെ ഈ പാത സ്വീകരിച്ചാൽ, അവൻ എത്ര സുദുരാചാരനായാൽ പോലും അവനെ ഈ പാതയിൽ പോവുകയാണെങ്കിൽ അവനെ ശുദ്ധനായിട്ട് കരുതണം. നമ്മൾ ഭഗവത്ഗീതയിലെ ശ്ലോകം പറയുന്നുണ്ടല്ലോ, എപ്പോഴെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ അറിയാതെ വീഴ്ച പറ്റിയാലും അവനെ സാധുവായിട്ട് തന്നെ കരുതണം. കാരണം അവൻ ഈ പാത പിന്തുടരുന്നത് കൊണ്ട് തിരിച്ചവൻ അവനെ ഭക്തനായിട്ട് സ്വീകരിക്കണം. ഈ ഒരു പാത സ്വീകരിക്കുന്നതുകൊണ്ട് അവൻ ശുദ്ധീകരിക്കും. അവൻ ചെയ്ത ആ തെറ്റ് അവനെ ബാധിക്കില്ല. അപിചേത് സുദുരാചാരോ, ആ ശ്ലോകം പറയുന്നത്. അപ്പൊ ആ ശ്ലോകം കോട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഈ വാക്കിന്റെ അർത്ഥം പറയാം. പാപമൊന്നും ഭഗവാനെ സ്പർശിക്കുന്നില്ല എന്ന് പറയാം. ഭഗവാൻ സൂര്യന് സമമാണ്. ഭഗവാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും, ഭഗവാൻ എത്ര അശുദ്ധമായിട്ടുള്ളതിനെയും ഭഗവാന് പവിത്രീകരിക്കാൻ കഴിയും. ഇതാണ് അപാപവിത്തം. അവർ മറ്റാളുകളുടെ ഭാര്യമാരായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ്? അതിനാൽ കൃഷ്ണനെ മലിനമാക്കാൻ കഴിയില്ലെന്ന മറുപടി ലഭിച്ചു. മറിച്ച് മലിനമായ മനസ്സോട് പോലും കൃഷ്ണനിൽ വരുന്നതെന്തും ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാൻ ചെയ്യുന്നത്, ചില ആൾക്കാർ പറയല്ലേ, മറ്റുള്ള ഭാര്യമാരുടെ കൂടെയാണ് ഭഗവാൻ, ഗോപിമാരുടെ കൂടെ പോകുന്നു. അതൊന്നും ഭഗവാനെ മലിനമാക്കുന്നില്ല. ഭഗവാന്റെ അടുത്ത് എത്ര മലിന മനസ്സോട് പോയാലും ആ വ്യക്തിയെ ശുദ്ധീകരിക്കും. ഏറ്റവും പരിശുദ്ധമാണ് ഭഗവാൻ. സൂര്യൻ അതിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുന്നു. തൊട്ടുകൂടാത്ത സ്ഥലം, എന്നിട്ടും അത് ശുദ്ധമായി തുടരുന്നു. അഴുക്കു ചാലുകളെ പോലും ബാഷ്പീകരണ പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്നു. ബാല്യത്തിൽ അഘാസുരൻ, ബകാസുരൻ തുടങ്ങിയ ശക്തരായ അസുരന്മാരെ അദ്ദേഹം വധിച്ചു. കൂടാതെ ഏതെങ്കിലും ബാഹ്യശ്രമത്തിലൂടെ അത്തരം ശക്തി സമ്പാദിച്ചതിന് ഒരു ചോദ്യവുമില്ല. ഭാരോദ്വഹനം പരിശീലിക്കാതെയാണ് അദ്ദേഹം ഗോവർദ്ധന പർവ്വതം ഉയർത്തിയത്. സാമൂഹ്യ നിയന്ത്രണങ്ങൾ ഇല്ലാതെയും നിന്ദയില്ലാതെയും അദ്ദേഹം ഗോപികൾക്കൊപ്പം നൃത്തം ചെയ്തു. പരമപുരുഷനോടുള്ള സ്നേഹവികാരങ്ങളോടെയാണ് ഗോപിമാർ ഭഗവാനെ സമീപിച്ചതെങ്കിലും ഗോപികമാരും കൃഷ്ണ ഭഗവാനും തമ്മിലുള്ള ബന്ധം കർക്കശമായ സന്യാസിയും അച്ചടക്ക ചട്ടങ്ങൾ കർശനമായി പാലിക്കുന്നയാളുമായ ചൈതന്യ ഭഗവാൻ പോലും ആരാധിച്ചിരുന്നു. അപ്പൊ ഭഗവാന്റെ ഈ പ്രവർത്തികളെ നിഷേധിക്കുന്ന ആൾക്കാർ, ഈ പ്രവർത്തി കാരണം നമുക്കറിയാം, പല ആത്മീയവാദികളും അവരുടെ ലെക്ചേഴ്സ് ആരും കേൾക്കരുത്, കേട്ട് കഴിഞ്ഞാൽ കാരണം ചൈതന്യ മഹാപ്രഭു തന്നെ തന്നിട്ടുണ്ട്, മായാവാദ ഭാഷസുനിലെ സർവനാശ്, നമ്മൾ നശിച്ചു പോകും. പക്ഷെ ഞാനൊരു അതിന്റെ ഒരു കോട്ട് ഇങ്ങനെ കണ്ടതാണ്. അതിൽ ആ വ്യക്തി പറഞ്ഞു കൊടുക്കുന്നത്, അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, പരമസത്യം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ബ്രഹ്മമാണ്. പക്ഷെ ഈ കൃഷ്ണൻ ചെയ്യുന്നതെന്നും നമ്മൾ നോക്കല്ലേ. കൃഷ്ണൻ ഹീസ് നോട്ട് എ ജെന്റിൽമാൻ, ഇങ്ങനെയാണ് പറയുന്നത്. കൃഷ്ണൻ ഒരു ജെന്റിൽമാൻ അല്ല. കണ്ടില്ലേ, ഗോപിമാരുടെ കൂടെ പോകുന്നു, ഇങ്ങനെ ഇതൊക്കെ പശുക്കളെ വെണ്ണ കഴിക്കുന്നു, അവരുടെ ഭാര്യമാരുടെ കൂടെ നടക്കുന്നു. അതുകൊണ്ട് കൃഷ്ണന്റെ പോലൊന്നും നമ്മൾ ആകരുത്. കൃഷ്ണന്റെ ആ സന്ദേശം, ഭഗവത്ഗീതയിലെ സന്ദേശം മാത്രം എടുത്താൽ മതി. ആ കൃഷ്ണനെ നമ്മൾ സ്വീകരിക്കണ്ട. ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അപ്പൊ അവരങ്ങനെയാണ് ഭഗവാനെ കാണുന്നത്. അപ്പൊ അതൊരിക്കലും ഭഗവാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ഭഗവാനെ അശുദ്ധമാക്കില്ല. ഭഗവാൻ ചെയ്യുന്ന എല്ലാം പരിശുദ്ധമായ കാര്യങ്ങളാണ്. അപ്പൊ ഭഗവാൻ അങ്ങനെ മറ്റുള്ള സ്ത്രീകളുടെ കൂടെ, ഗോപിമാരുടെ കൂടെ ഭഗവാനുള്ള ബന്ധം, അത് ഈ ഭൗതിക ലോകത്ത് നമ്മൾ 15-ാമത്തെ അധ്യായത്തില് ഭഗവത്ഗീതയിൽ കണ്ടില്ലേ, ആത്മീയ ലോകവും ഭൗതിക ലോകവും
തലകീഴായിട്ടാണ്. ഭൗതിക ലോകത്ത് പരസ്ത്രീ പുരുഷ ബന്ധം തെറ്റാണ്, പക്ഷെ ആത്മീയ ലോകത്ത് അത് അതീന്ദ്രിയമായിട്ടുള്ള സ്നേഹമാണ്, അത് പ്രേമമാണ്. ഇവിടെ മൊത്തവും കാമമാണ്. നമ്മൾ കാമത്തിന്റെ കണ്ണ് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ, പക്ഷെ ഭഗവാനും ഗോപിമാരുമായിട്ടുള്ള ബന്ധം അത് നമ്മൾക്ക് മനസ്സിലാക്കുന്നതിന് അപ്പുറമാണ്. അത്രയും അതീന്ദ്രിയമായ ബന്ധമാണ്. അതുകൊണ്ടല്ലേ ചൈതന്യ മഹാപ്രഭു ഒരു സന്യാസി വര്യനാണ്. അദ്ദേഹം സ്വന്തം ഭാര്യയെ പോലും സന്യാസിയായിട്ട് അടുത്ത് കാണാൻ സമ്മതിച്ചില്ല. അങ്ങനെയുള്ള സന്യാസി വര്യനായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ ഈ ലീലകളെ അത്രയും ബഹുമാനിക്കുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കർക്കശമായ സന്യാസിയും അച്ചടക്ക ചട്ടങ്ങൾ കർശനമായി പാലിക്കുന്ന ആളായ ചൈതന്യ ഭഗവാൻ പോലും ആരാധിക്കുകയാണ് ഗോപിമാരുടെ. ആ ഗോപി ഭാവത്തിലാണ് ചൈതന്യ മഹാപ്രഭു, അല്ലെ, രാധാറാണിയുടെ ഭാവത്തിൽ വന്നതാണ്. അപ്പൊ നമുക്ക് ഒരിക്കലും ഭഗവാൻ ഇത് ചെയ്തു എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഭഗവാൻ ചെയ്യുന്നത് എന്തും പരിശുദ്ധമാണ്. ഭഗവാൻ എന്ത് ചെയ്തോ, ധർമ്മം എന്താണ്? ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ എന്തു പറയുന്നു അതാണ് ധർമ്മം. അതുപോലെ ഭഗവാൻ എന്ത് ചെയ്യുന്നോ അതെല്ലാം പരിശുദ്ധമാണ്. അതിൽ നമുക്ക് തെറ്റ് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മുടെ ഈ 3 മന്ത്രങ്ങള്. നമ്മൾ ഇന്ന് 6, 7, 8. അപ്പൊ അടുത്ത ആഴ്ച ഈ 3 മന്ത്രങ്ങൾ കുറച്ചേ ഉള്ളൂ, ഓരോന്നും 2 പേജ് 3 പേജൊക്കെ ഉള്ളൂ. വായിക്കുക. 3ഉം റിലേറ്റഡ് ആണ്. 6ന്റെ കണ്ടിന്യൂഷൻ ആണ് 7, 7ന്റെ കണ്ടിന്യൂഷൻ ആണ് 8. ഇത് റിലേറ്റഡ് ആയതുകൊണ്ട് നമുക്ക് ഇത് ഇത്രയും ഒറ്റ സെഷൻ ആയിട്ട് എടുക്കാം. പിന്നെ നമുക്കൊരു അനൗൺസ്മെന്റ് ഉണ്ട്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അതായത് 3 കാര്യങ്ങളാണ്. നമുക്ക് ശ്രീ ശ്രീ രാധാഗോവിന്ദ് ക്ഷേത്രത്തിൽ നിന്ന് വൃന്ദാവന യാത്ര പോകുന്നു. അത് അറിഞ്ഞു കാണുമല്ലോ അല്ലേ? എല്ലാരും അറിഞ്ഞിരുന്നോ? അറിഞ്ഞിട്ടുണ്ട് മതി. മാതാജി അറിഞ്ഞിരുന്നു മാതാജി. ഹരികൃഷ്ണ. പോകാൻ ആരെങ്കിലും താല്പര്യമുണ്ടോ? താല്പര്യം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ മാതാജി. അത് തന്നെ, പോവാൻ തയ്യാറാണോ? സോറി, ഒരാഴ്ച കൂടെ കഴിഞ്ഞേ ശരിക്കും പറയാൻ പറ്റുള്ളൂ മാതാജി. ഓക്കെ. അപ്പൊ തയ്യാറായിട്ടുള്ളവര് മാതാജി ഒന്നുകൂടെ ഗ്രൂപ്പ് ഇടും, ആ ഗ്രൂപ്പിൽ കയറിയാൽ മതി. 11 രൂപയാണ്. ടിക്കറ്റ് വേറെയാണ്. ടിക്കറ്റ് അല്ലാതെ 11,000 റുപ്പീസ് ആണ്. അപ്പം ഇത് ഫെബ്രുവരി അല്ലേ പോകുന്നത്? അല്ലേ, കണ്ടിരുന്നില്ലേ? ഫെബ്രുവരി 22 തൊട്ട് 26 വരെയാണ് പോകുന്നത്. അപ്പം താല്പര്യമുള്ളവർ ആ ഗ്രൂപ്പിൽ കയറിയാൽ നമുക്ക് ടിക്കറ്റ് നേരത്തെ എടുക്കണമല്ലോ, അല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടില്ല. അപ്പം എല്ലാവരുമായിട്ട് കുടുംബത്തിലെ എല്ലാവരും ചോദിച്ച് അതിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പ് ഒന്നുകൂടെ ഈ നമ്മുടെ ഗ്രൂപ്പിൽ അയക്കാം. അപ്പം അതിൽ ജോയിൻ ചെയ്താൽ എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ടിക്കറ്റ് എടുക്കുകയും വൃന്ദാവനത്തിൽ പോവുകയും ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളെ ഭക്തിശാസ്ത്രി അടുത്ത ബാച്ച്, നമ്മുടെ ഈ ബാച്ച് ഇപ്പൊ തീരാറായി. അപ്പൊ അടുത്ത ബാച്ച് ജനുവരി അവസാനം തുടങ്ങും. അപ്പം പരിചയമുള്ള ഭക്തന്മാരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ പറയുക. അതിൽ നമുക്ക് പ്രധാനമായിട്ട് 4 യമനിയമങ്ങൾ പാലിക്കണം, 16 മാല ജപിക്കണം, ചായ കാപ്പി ഉള്ളി വെളുത്തുള്ളി ഒന്നും സേവിക്കാത്ത 16 മാല ജപിക്കുന്ന ഭക്തരായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പൊ പരിചയമുള്ളവരുടെ അടുത്ത് പറയുക. ഈ സമയം തന്നെ ട്യൂസ്ഡേ വെനസ്ഡേ നമ്മുടെ ഈ ബാച്ചിൽ പുതിയ ബാച്ച് തുടങ്ങുകയാണ്. പിന്നെ അടുത്തത് ഭക്തി വൈഭവ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഭക്തി വൈഭവിന് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ ദീക്ഷ എടുക്കാൻ തയ്യാറായിട്ടുള്ളവരായിരിക്കണം. ദീക്ഷ എടുത്തവർക്ക് കുഴപ്പമില്ല. ഈ ദീക്ഷ എടുക്കാത്ത ഭക്തന്മാര് അവര് ഷെൽട്ടർ ഫോം കൊടുത്ത് ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറാകണം. എന്നാലേ അവർക്ക് പരീക്ഷ എഴുതാനും ഇതുപോലെ ക്വിസ് അറ്റൻഡ് ചെയ്യാനും ശ്ലോക ടെസ്റ്റ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി ദീക്ഷ എടുക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് കേട്ടിരിക്കാം, പക്ഷെ പരീക്ഷ അറ്റൻഡ് ചെയ്യാനും അതുപോലെ അവസാന സർട്ടിഫിക്കറ്റ് ഒന്നും ലഭിക്കില്ല. അതുകൊണ്ട് അതും കൂടെ എല്ലാവരും ഒന്ന് ആലോചിക്കുക. ദീക്ഷ എടുത്തവർക്ക് പ്രശ്നം വരുന്നില്ല, അല്ലാത്തവര് ഷെൽട്ടർ ഫോം കൊടുക്കണം. ഇനി അതല്ല, ഇപ്പൊ എനിക്ക് താല്പര്യമില്ല, കുറച്ചുകൂടെ കഴിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കേട്ടിരിക്കാം, ഭക്തി വൈഭവിന്റെ ക്ലാസ് കേട്ട് ഇരിക്കാം. പിന്നെ അത് കഴിയുമ്പോൾ നമ്മളൊരു ഇടയ്ക്ക് വേറൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴേക്കും വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഷെൽട്ടർ ഫോം കൊടുത്ത് ദീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ അങ്ങനെയും ചെയ്യാം. അപ്പൊ ഇത് മാതാജി, ഇത് ക്വിസ് ലിങ്ക് ആയിട്ടാണോ, ടെസ്റ്റ് ആയിട്ടല്ലേ? ടെസ്റ്റ് ഉണ്ട്. ഒരുപാട് ടെസ്റ്റും ഒരുപാട് അസൈൻമെന്റും ഉണ്ട്. നമ്മുടെ ഇടയ്ക്ക് കേട്ടോണ്ടാണേ മാതാജി അങ്ങനെ ചോദിച്ചത്. ശരി. ക്വിസ് ഇവിടെ ക്വിസ് ഉണ്ടോന്ന് അറിയില്ല. ഞാൻ ചെയ്യുന്ന ഭക്തി വൈഭവിന് ക്വിസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ കാണില്ലായിരിക്കും, ഇവിടെ ടെസ്റ്റ് ആയിരിക്കും. അപ്പം ഈ ടെസ്റ്റുകളൊക്കെ അറ്റൻഡ് ചെയ്യണം. ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാണും. യൂണിറ്റ് ഭാഗവതം
ഭാഗവതം ആ ഭാഗവതം ആ ടെക്സ്റ്റ് കയ്യിലില്ലാത്തവർക്ക് സ്ക്രീൻ ഷെയർ ചെയ്താലും നമ്മുടെ ഭാവാർത്ഥം വായിക്കാൻ പുസ്തകം ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. ഭാഗവതം പുസ്തകം ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ അല്ലേ? അതെ വാങ്ങിച്ചിട്ട് പുസ്തകം വേണം മാതാജി. പുസ്തകം വേണം. നമ്മൾ എല്ലാ ദിവസവും, കാരണം ഭക്തി വൈഭവം എടുക്കുമ്പോൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ്. ഭക്തിശാസ്ത്രി പോലെക്കാളും കുറച്ചുകൂടെ ഹൈ ലെവലാണ്. അപ്പം നമ്മൾ എല്ലാ ദിവസവും വായിക്കണം. അപ്പൊ പുസ്തകം ഇല്ലാത്തവര് ഫസ്റ്റ് ക്യാൻഡോ എങ്കിലും വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കാം. നമുക്ക് 6 ക്യാൻഡോ ആയിരിക്കും ഭക്തി വൈഭവന്. ആദ്യത്തെ 6 ക്യാൻഡോ ആണ്. ഭഗവത്ഗീതയെക്കാളും കുറച്ചുകൂടെ ടഫാണ് ഭാഗവതം എന്നാണ് ഞാൻ കരുതുന്നത്. ഭാഗവതത്തെ കുറിച്ചൊന്നും അറിയേയില്ല. അപ്പൊ പിന്നെ എങ്ങനെ പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നൊരു പേടിയുണ്ട്. ഇല്ല, അതില്ല. അങ്ങനെ ഈ നമ്മളിത് പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ബുദ്ധി വെച്ചിട്ടല്ല. നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതനുസരിച്ചാണ്. ഭക്തി നമ്മുടെ എത്രമാത്രം ഭഗവാനിൽ ശരണം, അതനുസരിച്ചാണ് നമുക്ക് കാര്യങ്ങൾ വ്യക്തമാവുന്നത്. അല്ലാതെ നമ്മുടെ ഇന്റലിജൻസും എനിക്ക് ഓർമ്മശക്തി അതൊന്നും അല്ല നോക്കുന്നത്. കുറെ ശ്ലോകങ്ങളൊക്കെ ഉണ്ട്, അതെനിക്ക് പറ്റുമെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഇല്ല, നമ്മൾ ഇതൊരു സേവയായിട്ട് എടുക്കുക. പ്രഭുപാദർക്ക് നമ്മൾ ചെയ്യുന്ന ഒരു സേവ, പ്രഭുപാദരെ പ്രീതിപ്പെടുത്താനായിട്ട് കാരണം പ്രഭുപാദർ പറയും എല്ലാവരും, നമ്മുടെ ഗുരുമഹാരാജ് ഈ ഒരു അവസ്ഥയിലും ഈ ശാരീരികമായിട്ട് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടും അദ്ദേഹത്തിന് ഭക്തി വൈഭവം എടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഉത്തമ ഭക്തനാണ്. അദ്ദേഹം ഒരു എക്സാമ്പിൾ ആയിട്ട് കാണിച്ചു തരുവാണ് നമുക്ക്. അത് എടുത്തു കാണിച്ചു. അപ്പൊ അദ്ദേഹത്തിന് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടിരുന്നാണ് എക്സാം എല്ലാം എഴുതി അദ്ദേഹം ഇത് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യരാവുന്ന നമ്മളും അപ്പം അതെടുക്കുന്നത് ഒരു സേവയായിട്ട് എടുക്കുക. ഇതൊക്കെ പഠിക്കാൻ പറ്റും അതൊന്നും ഇല്ല മാതാജി. അതൊക്കെ നമ്മൾ ഭഗവാനെ മനസ്സിൽ അത്രയും ആത്മാർത്ഥതയോടെ സേവനം ചെയ്താൽ മതി. ബാക്കിയെല്ലാം ഭഗവാൻ നമുക്ക് അത് വെളിവാക്കി തരും. ഞങ്ങളുടെ ഭക്തി വൈഭവത്തിലും അതാണ് പറഞ്ഞത്. നിങ്ങളുടെ ബുദ്ധിശക്തിയോ നിങ്ങളുടെ ഏജോ ഇതൊന്നും അല്ല ഇതിൽ നോക്കുന്നത്. നമ്മൾ ആ ഭാഗവത സേവ ചെയ്യാണ് അല്ലെ, നിത്യം ഭാഗവത സേവയാണ്. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ചുമ്മാ വായിച്ചു പോകുന്നതായില്ല. നമ്മൾ എല്ലാ ദിവസവും ഭാഗവതം വായിക്കാൻ പറയും. പക്ഷെ വായിക്കുമ്പോൾ നമ്മൾ ഇത് വായിച്ചു പോകുന്നെങ്കിലും അത് എന്താണെന്നൊന്നും നമുക്കറിയില്ല. നമ്മളത് അന്ന് വായിക്കും, അത് അന്ന് തന്നെ കളയും. പിന്നെ ഒന്ന് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആകുമ്പോഴേ നമുക്കതൊക്കെ ഓർമ്മ വരികയുള്ളൂ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്നതും വായിക്കുന്നതും രണ്ടാണ്. അപ്പം പഠിക്കുമ്പോൾ അത്രയും നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട്, കാരണം ഭാഗവതം ഭഗവാൻ തന്നെയാണല്ലേ. ഭഗവാൻ നമ്മൾ നേരത്തെ ഈ മന്ത്രത്തിൽ പറഞ്ഞ പോലെ ഭഗവാൻ ആ ഭൗതിക വസ്തുവിനെ ആത്മീയമാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ബുക്ക് ഭൗതികമാണെങ്കിലും അത് ആത്മീയമായിട്ടുള്ള പുസ്തകമാണ്. ഭഗവാൻ ബുക്കായിട്ട് അവതരിച്ചിരിക്കുകയാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ അതിന്റെ സേവയായിട്ട് കരുതിയാൽ മതി. പക്ഷെ നിബന്ധന ഇതാണ്, നമ്മൾ ദീക്ഷ എടുക്കാൻ തയ്യാറായിട്ട് ഉണ്ടായിരിക്കണം. എന്നാലേ നമുക്ക് പരീക്ഷ എഴുതാനും പിന്നെ അതിനുശേഷം അവസാനം സർട്ടിഫിക്കറ്റ് ഒക്കെ ലഭിക്കും. ഇതൊരു 3-3.5 വർഷത്തെ കോഴ്സ് ആയിരിക്കും. ഒരു വർഷമൊന്നും കഴിയില്ല. അപ്പൊ എല്ലാ സ്കന്ധവും തീരും അപ്പോഴത്തേക്കിന്, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? കഴിയും. എല്ലാ സ്കന്ധം എന്ന് പറഞ്ഞാൽ 6 സ്കന്ധങ്ങളാണ്. ഭക്തി വൈഭവ് ആദ്യത്തെ 6 ക്യാൻഡോയാണ്. അതിനുശേഷം ഹയർ സ്റ്റഡിയാ വീണ്ടും? അത് കഴിഞ്ഞ് ഭക്തി സർവഭൗമയുണ്ട്. അത് അടുത്ത ഭക്തി സ്കന്ധങ്ങളായിട്ടാണോ മാതാജി അത് വരുന്നത്? ഭക്തി വേദാന്ത അടുത്താണ്. അടുത്ത 6 ക്യാൻഡോ. ഓക്കെ. അങ്ങനെ വൈഭവിന്റെ മുകളിൽ വേറെ കുറെ ഉണ്ട്. പിന്നെ അത് ഈ ശ്രീമദ് ഭാഗവതം കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ചൈതന്യ ചരിതാമൃതം വരും. അങ്ങനെ. ഓക്കെ. താല്പര്യമുള്ളവര് ഒന്ന് മെസ്സേജിൽ അറിയിച്ചാൽ മതി. അതിന്റെ ഫോം എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്നുകൂടെ ഗ്രൂപ്പിൽ ഇടാൻ ഞാൻ പറയാം. അപ്പൊ 3 കാര്യങ്ങൾ: 1 നമ്മുടെ വൃന്ദാവൻ യാത്ര, 2 ഭക്തിശാസ്ത്രി, 3 ഭക്തി വൈഭവ്. അപ്പൊ ഭക്തിശാസ്ത്രിയുടെ കാര്യം ബാക്കി സുഹൃത്തുക്കളുടെ അടുത്ത് ഭക്തരുടെ അടുത്തൊക്കെ പറയുക അടുത്ത ബാച്ചിൽ ജോയിൻ ചെയ്യാൻ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. गौर प्रेमानंदे हरि हरि बोल. हरे कृष्ण. हरे कृष्ण.